भूतले स्वयं रूपकदा मह्यं ददाति सुपदान्तिकं वन्देऽहं श्रीगुरु श्रीयुतापदकमलं श्रीगुरु वैष्णवांश श्रीरूपं साग्रजातं सगणरघुनाथान्वितं तं सजीवं सात्वैतं सावधूतं परिजनसहितं कृष्णचैतन्यदेवं श्रीराधाकृष्णपादां सगणललितां श्रीविशाखान्वितां च हे कृष्णा करुणा सिन्धु दीनबन्धु जगत्पते गोपेश गोपिकान्त राधाकान्त नमस्तुते तप्तकाञ्चन गौराङ्गी राधे वृन्दावनेश्वरी वृषभानुसुते देवी प्रणमामि हरिप्रिये वाञ्छकल्पतरुभ्यश्च कृपा सिन्धुभ्येव च पतितानां पावनेभ्यो वैष्णवेभ्यो नमो नमः पञ्चतत्त्वात्मकं कृष्णं भक्तरूपास्वरूपं भक्तावतारं भक्ताख्यां नमामि भक्तशक्तिं नित्यानन्दं महन्नवमि सर्वानन्दकरं परं हरिनामप्रदं देवम् अवधूतशिरोमणि नमो महावदन्याय कृष्णप्रेमप्रदायते कृष्णाय कृष्णचैतन्यनाम्ने गौरशिनं नमो विष्णुपादाय कृष्णपृष्ठाय भूतले श्रीमते भक्तिवेदान्तस्वामिन्निति नामिने नमस्ते सारस्वते देवे गौरवाणी प्रचारिणे निर्विशेषशून्यवादी पाश्चात्यदेशधर्मि जय श्रीकृष्ण चैतन्य प्रभु नित्यानंद श्री अद्वैत गदाधर श्रीवासादि गौरभक्तवृंद हरे कृष्णा कृष्ण कृष्णा हरे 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 राम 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 हरे हरे गुरुवे गौरचंद्राय राधिकाय तदालय कृष्णाय कृष्ण भक्ताय तद्भक्ताय नमो नमः। श्री प्रभुपाद की जय। हरे कृष्ण मिनी माता जी स्क्रीन കാണാലോ അല്ലേ? हरे कृष्ण प्रभु जी കാണാം സ്ക്രീൻ. हरे कृष्ण थैंक यू माता जी. ഇന്നലത്തെ ചാപ്റ്ററിൽ നമ്മൾ ഭഗവാന്റെ അവതാരങ്ങളെ കുറിച്ചൊക്കെ പറയുകയുണ്ടായി അല്ലെ. ഭഗവാൻ അനേകം അവതാരങ്ങൾ എടുത്തിട്ടുണ്ട്. അപ്പൊ അത് നമുക്ക് ശ്രീമദ് ഭാഗവതത്തിനെയും പിന്നെ ബ്രഹ്മസംഹിതയും അടിസ്ഥാനമാക്കിയിട്ട് നിർമ്മിച്ചിട്ടുള്ള ഗോലോക ചാർട്ടാണിത്. അപ്പൊ ഇതിൽ നമുക്ക് ഭഗവാന്റെ അവതാരങ്ങളെ കുറിച്ചൊക്കെ മനസ്സിലാക്കാം. ഇവിടെ ശ്രീകൃഷ്ണ ഭഗവാനിൽ നിന്നാണ് എല്ലാ അവതാരങ്ങളും ഉണ്ടായിട്ടുള്ളത്, എല്ലാ വിസ്തരണങ്ങളും ഉണ്ടായിട്ടുള്ളതെന്ന് നമ്മൾ ഇന്നലെ പഠിച്ചു അല്ലെ. അപ്പോൾ അത് ഈ ഗോലോക ചാർട്ടില് നമുക്ക് കാണാം. ആദ്യമായിട്ട് ശ്രീകൃഷ്ണ ഭഗവാനെ കാണാം. ആ ശ്രീകൃഷ്ണ ഭഗവാനിൽ നിന്ന് പിന്നീട് ഇവിടെ ബലരാമൻ ഉണ്ടാവുന്നു. ഫസ്റ്റ് വിസ്തരണം എന്ന് പറയുന്നത്, ഫസ്റ്റ് അവതാരം എന്ന് പറയുന്നത് ബലരാമനാണ്. ആ ബലരാമനിൽ നിന്ന് പിന്നീട് നാല് അവതാരങ്ങൾ വീണ്ടും ഉണ്ടാകുന്നു. ചതുർവ്യൂഹങ്ങൾ എന്ന് പറയും ഇതിനെ, ചതുർവ്യൂഹങ്ങൾ എന്ന് പറയും. വാസുദേവ, അനിരുദ്ധ, പ്രത്യുപ്ന, സംഘർഷണ, അങ്ങനെ 4 അവതാരങ്ങൾ ഉണ്ട്. അപ്പോ അതില് സംഘർഷണ ഭഗവാനിൽ നിന്ന് പിന്നീട് നാരായണൻ ഉണ്ടാവുന്നു. ഈ മുകളിൽ പറഞ്ഞിട്ടുള്ള ഇവിടെ ഇതൊക്കെ ഗോലോക വൃന്ദാവനത്തിൽ ഉള്ളതാണ്. അതിന് താഴെയായിട്ട് ഇനി വരുന്നത് ഇവിടെ കാണാം, വൈകുണ്ഠത്തിലാണ്. അപ്പോ ആ വൈകുണ്ഠത്തില് നാരായണൻ ഉണ്ടാവുന്നു. നമ്മളിനി കുറച്ച് 8ാമത്തെ അധ്യായം, 9ാമത്തെ അധ്യായം, 10ാമത്തെ അധ്യായം ഒക്കെ ആകുമ്പോൾ നമ്മൾ കൂടുതൽ പഠിക്കും. അപ്പോ ആ നാരായണനിൽ നിന്ന് പിന്നീട് വീണ്ടും ചതുർവ്യൂഹങ്ങൾ ഉണ്ടാവുന്നു. അത് വാസുദേവ, മഹാസംഘർഷണ, പ്രത്യുപ്ന, അനിരുദ്ധ. അപ്പൊ അതിൽ മഹാസംഘർഷണിൽ നിന്നും വീണ്ടും വിസ്തരണങ്ങൾ ഉണ്ടാവുന്നു. അതാണ് പുരുഷ അവതാരങ്ങൾ എന്ന് പറയും. ഒന്ന് കാരണോദകശായി വിഷ്ണു, രണ്ടാമതായിട്ട് ഗർഭോദകശായി വിഷ്ണു ഉണ്ടാവുന്നു, പിന്നെ ക്ഷീരോദകശായി വിഷ്ണു.
അപ്പൊ ആദ്യം ഒന്നുകൂടി നമുക്ക് മനസ്സിലാക്കാം. ശ്രീകൃഷ്ണ ഭഗവാനിൽ നിന്ന് ബലരാമൻ ഉണ്ടാവുന്നു. ബലരാമിൽ നിന്നും 4 ചതുർവ്യൂഹങ്ങൾ ഉണ്ടാവുന്നു. പ്രത്യുപ്ന, അനിരുദ്ധ, വാസുദേവ, സംകൃഷ്ണ എന്ന് പറഞ്ഞിട്ട്. ആ സംകൃഷ്ണ ഭഗവാനിൽ നിന്ന് പിന്നീട് നാരായണൻ ഉണ്ടാവുന്നു. പിന്നെ ആ നാരായണനിൽ നിന്ന് വീണ്ടും ചതുർവ്യൂഹങ്ങൾ. അതിൽ വാസുദേവ, മഹാസംകൃഷ്ണ, പ്രത്യുപ്ന, അനിരുദ്ധ. ആ മഹാസംകൃഷ്ണനിൽ നിന്നാണ് പിന്നീടുള്ള അവതാരങ്ങൾ ഉണ്ടാവുന്നത്. അതിനെ പുരുഷാവതാരങ്ങൾ എന്ന് പറയുന്നു. കാരണോദകശായി വിഷ്ണു. അപ്പൊ കാരണോദകശായി വിഷ്ണു കാരണോദക സമുദ്രത്തില് ശയിക്കുന്നു. ആ മഹാവിഷ്ണുവിന്റെ ഓരോ രോമകൂപങ്ങളിൽ നിന്നും അനേക കോടി ബ്രഹ്മാണ്ടങ്ങൾ ഉണ്ടാവുന്നു. അതിലൊരു ചെറിയ ബ്രഹ്മാണ്ടത്തിലാണ് നമ്മളുള്ളത്. അതിനെക്കുറിച്ച് നമുക്ക് കാണാം സ്ലൈഡിൽ തന്നെ. പിന്നെ ആ കാരണോദകശായി വിഷ്ണുവിൽ നിന്ന് പിന്നീട് ഗർഭോദകശായി വിഷ്ണു ഉണ്ടാവുന്നു. ആ ഗർഭോദകശായി വിഷ്ണുവിന്റെ നാഭിയിൽ നിന്നാണ് ഒരു താമര ഉണ്ടാവുകയും ആ താമരത്തണ്ടിലാണ് ഈ 14 ലോകങ്ങളും. അപ്പൊ അതില് നമ്മൾ ഭൂമിയിലാ ഉള്ള അല്ലെ. പിന്നീട് വീണ്ടും വിസ്തരിക്കുന്നു. അതാണ് ക്ഷീരോദകശായി വിഷ്ണു. പാൽക്കടലിൽ വസിക്കുന്നു. ആ ക്ഷീരോദകശായി വിഷ്ണുവിൽ നിന്നും വീണ്ടും വിസ്തരണങ്ങൾ ഉണ്ടാവുന്നു. അനേകം അവതാരങ്ങൾ ഉണ്ടാവുന്നു. ലീലാവതാരങ്ങള്, ഗുണാവതാരങ്ങള്, യുഗ അവതാരങ്ങള്, ശക്തിയാവേശ അവതാരങ്ങള്, മന്വന്തര അവതാരങ്ങള്, അങ്ങനെ ധാരാളം അവതാരങ്ങൾ ഉണ്ടാവുന്നു. ഇതൊക്കെ ക്ഷീരോദകശായി വിഷ്ണുവിൽ നിന്നാണ് ഉണ്ടാവുന്നത്. നമുക്ക് നമ്മളെവിടെയാ ഉള്ളത് എന്ന് നോക്കാം. നമ്മൾ വസിക്കുന്നത് എവിടെയാണെന്ന് നമുക്ക് നോക്കാം. ഇതാണ് അനേക ബ്രഹ്മാണ്ടങ്ങൾ ഉണ്ടെന്ന് പറഞ്ഞാൽ നമ്മൾ ആ കാരണോദകശായി വിഷ്ണുവിന്റെ നാഭിൽ എന്താണ് ഓരോ രോമകൂപത്തിൽ നിന്നും അനേകം ബ്രഹ്മാണ്ടങ്ങൾ ഉണ്ടാവും അല്ലെ. ആ കാരണോദകശായിൽ നിന്ന് പിന്നീടുള്ള വിസ്തരണമാണ് ഗർഭോദകശായി വിഷ്ണു. ഇവിടെ കാണാം ഗർഭോദക ഓഷ്യൻ, ഗർഭോദക സമുദ്രത്തിലെ ഗർഭോദകശായി വിഷ്ണു അനന്തന്റെ മേലെ ശയിക്കുന്നു അല്ലെ. ലക്ഷ്മി ദേവി പാദസേവനം ചെയ്യുന്നു അല്ലെ. ആ ഗർഭോദകശായി വിഷ്ണുവിന്റെ നാഭിയിൽ നിന്നും ഒരു താമരത്തണ്ട് നമുക്ക് കാണാം അല്ലെ. ഒരു താമര. ആ താമരത്തണ്ടിന്റെ മധ്യത്തിലായിട്ടാണ് ഈ 14 ലോകങ്ങളും. ഏറ്റവും മുകളിലായിട്ട് സത്യലോകം. അവിടെ ഒരു താമരയിലെ ബ്രഹ്മാവിനെ കാണാം അല്ലെ. അപ്പൊ ഇതാണ് നമ്മൾ പറയും ഈ 14 ലോകങ്ങൾ എന്നൊക്കെ അല്ലെ. അപ്പൊ ഇതാണ് 14 ലോകങ്ങൾ. ഇതൊക്കെ എവിടെ നിന്നാണ് ഉണ്ടായിട്ടുള്ളത്? ഗർഭോദകശായി വിഷ്ണുവിന്റെ നാഭിയിൽ നിന്ന്. അപ്പോ ആദ്യത്തെ ആ ജീവാത്മാവ്, ആദ്യത്തെ സൃഷ്ടി എന്ന് പറയുന്നത് ബ്രഹ്മാവാണ്. ഗർഭോദകശായി വിഷ്ണുവിൽ നിന്ന് ഉണ്ടായിട്ടുള്ളത് അല്ലെ. നമ്മൾ ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രത്തിലൊക്കെ പോയി കഴിഞ്ഞാൽ ഭഗവാന്റെ ഇങ്ങനെയുള്ള രൂപമാണ് നമുക്ക് കാണാൻ സാധിക്കുക അല്ലെ. ആ ലക്ഷ്മി ദേവി പാദസേവനം ചെയ്യുന്നതും അല്ലെ, നാഭിയിൽ നിന്ന് ഒരു താമരത്തണ്ടിലെ ബ്രഹ്മാവിനെയൊക്കെ നമുക്ക് കാണാൻ സാധിക്കും അല്ലെ. ഓ ഇവിടെ 7ാമതായിട്ട് നമുക്ക് കാണാം ഭൂർലോകം, ഏർത്ത്. അവിടെയാണ് നമ്മൾ വസിക്കുന്നത് അല്ലെ. അപ്പോൾ അതിന് മുകളിലായിട്ട് ലോകങ്ങളുണ്ട്, താഴെയായിട്ടും ലോകങ്ങളുണ്ട്. മുകളിലായിട്ടുള്ള ലോകങ്ങൾ ഭൂവർലോകം, പിന്നെ സ്വർലോകം. സ്വർലോകം എന്ന് പറയുന്നതാണ് സ്വർഗം. അതിന് മുകളിലായിട്ട് മഹർലോകം, അതിൻ്റെ മുകളിലായിട്ട് ജനലോകം, അതിൻ്റെ മുകളിലായിട്ട് തപോലോകം, ഏറ്റവും മുകളിലായിട്ട് സത്യലോകം. അപ്പോൾ സത്യലോകമാണ് ഏറ്റവും മുകളിലായിട്ടുള്ളത്. അവിടെയാണ് ബ്രഹ്മാവ് വസിക്കുന്നത്. ബ്രഹ്മലോകം എന്നും അതിന് പറയും. പിന്നെ താഴോട്ട് നമ്മൾ നോക്കിയാലോ, ഭൂമിക്ക് താഴെയായിട്ടും ലോകങ്ങളുണ്ട്. അതള ലോകം, വിതല, സുതല, തലാതല, മഹാതല, രസാതല, പാതാള. ഇങ്ങനെ 14 ലോകങ്ങളാണ് ഉള്ളത്. ഇതൊരു ബ്രഹ്മാണ്ടം. ഇത്
നമ്മൾ വസിക്കുന്ന ചെറിയൊരു ബ്രഹ്മാണ്ടം അല്ലെ. അതില് 14 ലോകങ്ങളിൽ ഭൂമിയിലാണ് നമ്മൾ ഉള്ളത്. അപ്പോ ഇതിനകത്ത് തന്നെ നമുക്ക് ക്ഷീരോദകശായി വിഷ്ണുവിനെയും കാണാൻ സാധിക്കും. ക്ഷീരോദകശായി വിഷ്ണു നേരത്തെ പറഞ്ഞു, കാരണോദകശായി വിഷ്ണു, കാരണോദകശായി വിഷ്ണുവിൽ നിന്നും ഗർഭോദകശായി വിഷ്ണു ഉണ്ടാവുന്നു. ഗർഭോദകശായി വിഷ്ണുവിന്റെ നാഭിയിൽ നിന്നാണ് ഈ 14 ലോകങ്ങളും ഉണ്ടായിട്ടുള്ളത് അല്ലെ. കാരണോദകശായി ഇതിനൊക്കെ നിലനിർത്തി പോരുന്നു. പാൽക്കടലിൽ വസിക്കുന്ന അല്ലെ, നമ്മൾ പറയും പാൽക്കടലിൽ വസിക്കുന്ന വിഷ്ണു എന്നൊക്കെ നമ്മൾ പറയും അല്ലെ. ദേവന്മാരൊക്കെ എന്തെങ്കിലും പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവുമ്പോൾ പരാതിയുമായിട്ട് ഈ ക്ഷീരോദകശായി വിഷ്ണുവിന്റെ അടുത്താണ് പോവുക. പാൽക്കടലിൽ വസിക്കുന്ന ക്ഷീരോദകശായി വിഷ്ണു. ക്ഷീരോദകശായി വിഷ്ണുവാണ് പിന്നീട് അവരെ ഭഗവാന്റെ അടുത്തേക്ക് എത്തിക്കുന്നത്. അവരെ എന്താണ് ഭഗവാന്റെ അടുത്ത് പോയിട്ട് കാര്യങ്ങൾ അവതരിപ്പിക്കുന്നത്. അപ്പോ ഇതേ ക്ഷീരോദകശായി വിഷ്ണു തന്നെയാണ് നമ്മുടെ എല്ലാവരുടെ ഹൃദയത്തിലും പരമാത്മാവായിട്ട് വസിക്കുന്നത്. അപ്പൊ നമ്മള് പഠിച്ചു അല്ലെ, നമ്മുടെയൊക്കെ ഹൃദയത്തിൽ ഭഗവാൻ പരമാത്മാവായിട്ടുണ്ടെന്നല്ലേ. അപ്പോൾ ആ പരമാത്മാവായിട്ട് വസിക്കുന്നത് 4 കൈകളോട് കൂടിയിട്ട് ശംഖ് ചക്ര ഗദാപത്മങ്ങളോട് കൂടിയിട്ടുള്ള ആ ക്ഷീരോദകശായി വിഷ്ണുവാണ് നമ്മുടെയൊക്കെ ഹൃദയത്തിൽ പരമാത്മാവായിട്ട് വസിക്കുന്നത്. അപ്പൊ ഇവിടെ ആ ക്ഷീരോദക സമുദ്രത്തിന് സമീപത്തായിട്ട് ധ്രുവലോകം കാണാം. ധ്രുവലോകം എന്നൊരു ലോകമുണ്ട്. ധ്രുവ മഹാരാജാവിനെ ഭഗവാൻ നൽകിയിട്ടുള്ളതാണ് ഈ ധ്രുവലോകം. ഇപ്പൊ നമ്മള് ഹരേ കൃഷ്ണ മഹാമന്ത്രം ജപിക്കുന്നതിനെ കുറിച്ച് പറഞ്ഞു അല്ലെ. ഹരേ കൃഷ്ണ മഹാമന്ത്രം എന്ന് പറയുന്നത് അത് ഗോലോകത്ത് നിന്നുള്ള മന്ത്രമാണ്. ഗോലോകേര പ്രേംദാന ഹരിനാമ സങ്കീർത്തനം എന്ന് പറയും. ഗോലോകത്ത് നിന്നുള്ള മന്ത്രമാണ്. അപ്പൊ നമ്മൾ ഇവിടെ ഭൂമിയിൽ വെച്ചിട്ട് ഈ മഹാമന്ത്രം ജപിക്കുകയാണെങ്കിൽ അത് നേരിട്ട് ഭഗവാന്റെ പാദങ്ങളിൽ എത്തിച്ചേരുന്നു, ഗോലോക വൃന്ദാവനത്തിൽ എത്തിച്ചേരുന്നു. ഇവിടെ കാരണോദകശായി വിഷ്ണുവിനെ നമുക്ക് കാണാൻ സാധിക്കും. ഇവിടെ കാണാം കാരണോദകശായി വിഷ്ണു ആ കാരണ ജലത്തിൽ ശയിക്കുന്നു. ഇവിടെ അനന്തനില്ല അല്ലെ, ലക്ഷ്മി ദേവി ഇല്ല. ഇവിടെ കാരണജലത്തില് ആ മഹാവിഷ്ണു ശയിക്കുന്നു. അപ്പോ ആ കാരണോദകശായി വിഷ്ണുവിന്റെ ഓരോ രോമകൂപത്തിൽ നിന്നും അനേകം ബ്രഹ്മാണ്ടങ്ങൾ ഉണ്ടാവുന്നു. ഇവിടെ കാണാം ചെറിയ ചെറിയ ഗോൾഡൻ കളർ അല്ലെ ഗോളങ്ങൾ. അതൊക്കെ എന്താണ്? ഓരോരോ ബ്രഹ്മാണ്ടങ്ങളാണ്. ഇതിലൊരു ചെറിയ ബ്രഹ്മാണ്ടത്തിലാണ് നമ്മളുള്ളത്. പ്രഭുപാദർ ഉദാഹരണം പറയും. ഒരു വലിയ കടുകിന്റെ ചാക്ക് അല്ലെ, അതിൽ എത്ര കടുകുണ്ടെന്ന് നമുക്ക് എണ്ണാൻ സാധിക്കുമോ? വലിയ 1 കിൻഡലൊക്കെയുള്ള കടുകിന്റെ ചാക്ക് അല്ലെ, അതില് അതുപോലെയാണ് ഈ കോടിക്കണക്കിന് ബ്രഹ്മാണ്ടങ്ങൾ. അതിലൊരു ഒരു കടുക്, അതാണ് നമ്മുടെ ബ്രഹ്മാണ്ടം. അപ്പൊ അതിലാണ് നമ്മൾ വസിക്കുന്നത്. അപ്പൊ ഭഗവാന്റെ ഓരോ രോമകൂപത്തിൽ നിന്നും അനേകം ബ്രഹ്മാണ്ടങ്ങളുണ്ട് അല്ലെ. അതാണ് ശ്രീ പത്മനാഭ സ്വാമിയൊക്കെ സ്തുതിക്കുമ്പോൾ പറയും അഖിലാണ്ട കോടി ബ്രഹ്മാണ്ട നായക ശ്രീ പത്മനാഭ ശരണം എന്ന് പറയും അല്ലെ. കോടിക്കണക്കിന് ബ്രഹ്മാണ്ടങ്ങള് ഭഗവാന്റെ ഓരോ രോമകൂപത്തിൽ നിന്നും ഉണ്ടാവുന്നു. അതിലൊരു ചെറിയ ബ്രഹ്മാണ്ടത്തിലാണ് നമ്മളുള്ളത് അല്ലെ. അങ്ങനെ ഓരോ ബ്രഹ്മാണ്ടത്തിലും ബ്രഹ്മാവുണ്ട്, ഈ 14 ലോകങ്ങളും ഉണ്ട്, എല്ലാം ഉണ്ട്. ഓരോരോ ബ്രഹ്മാണ്ടത്തിലുള്ള ബ്രഹ്മാവും വ്യത്യസ്തമാണ്. ഒരിക്കലും ബ്രഹ്മാവ് തന്നെ ഒരിക്കലും ഭഗവാന്റെ അടുത്ത് വരികയുണ്ടായി. അപ്പോൾ ബ്രഹ്മാവിന് ചെറിയ അഹങ്കാരമുണ്ടായിരുന്നു. ഞാനാണ് എല്ലാ സൃഷ്ടികളും ചെയ്യുന്നത് എന്നൊക്കെയുള്ള. ഇപ്പൊ ആ അഹങ്കാരം തീർത്തു കൊടുക്കാനായിട്ട് ഭഗവാൻ അവിടെയുള്ള ആ ദ്വാരപാലകനോട് പറഞ്ഞു, ബ്രഹ്മാവ് വന്നിട്ടാകുമ്പം അന്വേഷിച്ചിട്ട് അകത്ത് കടത്തിയാൽ മതി. അപ്പോ ദ്വാരപാലകൻ ബ്രഹ്മാവ് വന്നപ്പോൾ ചോദിച്ചു, നിങ്ങൾ ഏത് ബ്രഹ്മാവാണ് എന്ന് ചോദിക്കണ്ടേ. ബ്രഹ്മാവ് തന്നെ അത്ഭുതപ്പെട്ടു. വേറെയും ബ്രഹ്മാവോ? എന്നോട് ചോദിക്കുന്നു ഏത് ബ്രഹ്മാവാണെന്ന്. അപ്പൊ അങ്ങനെ അതിന് ഉത്തരമായിട്ട് പറഞ്ഞു, ഇതിവിടെ 4 തലയുള്ള ബ്രഹ്മാവ് വന്നിട്ടുണ്ട് എന്ന് പറഞ്ഞേക്കൂ എന്ന് പറഞ്ഞു. അപ്പൊ അത് പ്രകാരം 4 തലയുള്ള ബ്രഹ്മാവാണ് വന്നിട്ടുള്ളതെന്ന് ഭഗവാന്റെ അടുത്ത് പറയുകയുണ്ടായി. അപ്പൊ ഭഗവാനെ കാണാൻ വേറെന്തോ
പറയാനാണ് വന്നിട്ടുണ്ടായിരുന്നത്. എന്നാലും ബ്രഹ്മാവ് അതൊക്കെ മറന്നു. ഭഗവാനോട് ചോദിച്ചു, എന്താണ് ഇങ്ങനെ ചോദിക്കുന്നതിന്റെ അർത്ഥമെന്ന് എനിക്ക് മനസ്സിലായില്ല. ഞാൻ കൂടാതെ വേറെ ബ്രഹ്മാവും ഉണ്ടോ എന്ന് ചോദിക്കണ്ടേ. ഉടനെ ഭഗവാൻ ഓരോരോ ബ്രഹ്മാണ്ടങ്ങളിലുള്ള ആ ബ്രഹ്മാവിനെയൊക്കെ വിളിക്കുകയുണ്ടായി. ഓരോ ബ്രഹ്മാണ്ടങ്ങളിലുള്ള വേറെ വേറെ ബ്രഹ്മാണ്ടങ്ങളിലുള്ളവർക്ക് 6 തലയുള്ള ബ്രഹ്മാവ്, 8 തലയുള്ള ബ്രഹ്മാവ്, 10 തലയുള്ള ബ്രഹ്മാവ്, അങ്ങനെ 100 തലയുള്ള ബ്രഹ്മാവ്, അങ്ങനെ അനേകം ബ്രഹ്മാവ് അവിടേക്ക് വരികയുണ്ടായി. ഓരോരോ ബ്രഹ്മാണ്ടങ്ങളിലുള്ള ബ്രഹ്മാവ്. അപ്പോഴാണ് ഇവിടെ നമ്മൾ വസിക്കുന്ന ഈ ബ്രഹ്മാണ്ടത്തിലുള്ള ബ്രഹ്മാവിന് മനസ്സിലായത്, ഞാൻ മാത്രമല്ല, എത്രയോ ബ്രഹ്മാണ്ടങ്ങളുണ്ട്, അവിടെയൊക്കെ ബ്രഹ്മാവുണ്ട്, അവിടെയൊക്കെ 14 ലോകങ്ങളുണ്ട് എന്നുള്ളൊക്കെ ബോധ്യമായത്. ഉടനെ അവരൊക്കെ ഭഗവാനെ നമസ്കരിച്ചിട്ട് അവരൊക്കെ തിരിച്ചു പോവുകയുണ്ടായി. ഈ ബ്രഹ്മാവ് അവസാനമായിട്ട് 4 തലയുള്ള ബ്രഹ്മാവ് പറയുകയുണ്ടായി, എനിക്കിപ്പോഴ് മനസ്സിലായി, ഞാൻ വലിയ ആനയുടെ കാലുകൾക്കിടയിൽ പെട്ടിട്ടുള്ള ഒരു ചെറിയൊരു കൊതുക് മാത്രമാണ്, നിസ്സാരനായിട്ടുള്ള ഒരു കൊതുക് മാത്രമാണ് ഞാനെന്ന് മനസ്സിലായി എന്ന് ബ്രഹ്മാവ് പറയുകയുണ്ടായി. അപ്പോ ആ 4 തലയുള്ള ബ്രഹ്മാവ് അത്രയും മറ്റുള്ളവരെ വെച്ച് നോക്കുമ്പോൾ അത്രയും നിസ്സാരമായിട്ടുള്ളതാണ് അല്ലെ. അപ്പോൾ അങ്ങനെ അനേക ബ്രഹ്മാണ്ടങ്ങളുണ്ട്, അവിടെയൊക്കെ ഇതുപോലുള്ള 14 ലോകങ്ങളുണ്ട്, ബ്രഹ്മാവും ഒക്കെ ഉണ്ട്. അപ്പോൾ ഈ നമ്മൾ വസിക്കുന്ന ഈ ബ്രഹ്മാണ്ടം എന്ന് പറയുന്നത് ഇതിലൊരു ചെറിയൊരു ബ്രഹ്മാണ്ടമാണ്. ഇതിനും ഇവിടെ കാണാം, ഇതിന് മുകളിലായിട്ട് സദാശിവലോകം കാണാം, ദേവി ലോകം കാണാം. അപ്പോൾ ഇവിടെ ദുർഗാദേവിയെ കാണാം, ദേവീലോകം, പിന്നെ മഹേശലോകം, സദാശിവലോകം എന്ന് പറയുന്നത് അതിന് മുകളിലായിട്ടാണ് ബ്രഹ്മജ്യോതി. നമ്മൾ പഠിച്ചു അല്ലെ, പരമസത്യത്തെ 3 തലത്തിലാണ് ആരാധിക്കുന്നത്, മനസ്സിലാക്കുന്നത് അല്ലെ. ഒന്ന് ബ്രഹ്മൻ, പിന്നീട് പരമാത്മാ, ഭഗവാൻ അല്ലെ. അപ്പൊ അതിൽ ഈ ബ്രഹ്മജ്യോതി, ബ്രഹ്മം എന്ന് പറയുന്നത് ലൈറ്റ്, അത് ഗോലോക വൃന്ദാവനത്തിൽ നിന്ന് വരുന്നതാണ്, ഭഗവാനിൽ നിന്ന് വരുന്നതാണ് ഈ ബ്രഹ്മജ്യോതി. അതിനു മുകളിലായിട്ടാണ് വൈകുണ്ഠം. ഇവിടെ കാണാം ബ്ലൂ കളറിലെ, ഇതാണ് വൈകുണ്ഠം എന്ന് പറയുന്നത്. ഇവിടെ ലക്ഷ്മി നാരായണനെ കാണാം, ചുറ്റിലും അനേകം വിഷ്ണു രൂപങ്ങൾ കാണാം അല്ലെ. പ്രത്യുപ്ന, രുദ്ര, സംകൃഷ്ണ, വാസുദേവ, അങ്ങനെ പല പേരുകളിലായിട്ട് അനേകം വിഷ്ണു രൂപങ്ങൾ വൈകുണ്ഠത്തിലുണ്ട്. അപ്പൊ അവരുടെ കയ്യിലുള്ള ശംഖ്, ചക്രം, ഗദ, പത്മം, ഇതൊക്കെ പിടിച്ചിട്ടുള്ള രീതി വ്യത്യാസമായിരിക്കും. ചിലതില് വലത് കൈയിൽ ഗദ പിടിച്ചിട്ടുണ്ടാവും, ചിലതില് ഇടത് കൈയിൽ പിടിച്ചിട്ടുണ്ടാവും, ചിലതില് പുറകിലുള്ള കൈയിൽ പിടിച്ചിട്ടുണ്ടാവും. അങ്ങനെ ശംഖും ചക്രവും ഗദയും താമരയും പത്മവും അത് മാറി മാറിയിട്ട് ഉണ്ടാവും ഓരോരോ പേരുകളിലുള്ള വിഷ്ണുവിൻ്റെയും. ഇപ്പൊ നമ്മളെ വീടിന്റെ അടുത്തുണ്ടെങ്കിൽ നമ്മൾ പോയിട്ട് ചോദിക്കണം, ഇവിടുത്തെ വിഷ്ണുവിന്റെ പേരെന്താണെന്നല്ലേ. അപ്പൊ അവര് തന്നെ അത്ഭുതപ്പെടും, ഇങ്ങനെയും പേരുണ്ടോ അല്ലെ. അപ്പൊ ഇങ്ങനെ അനേകം വിഷ്ണു രൂപങ്ങളുണ്ട്. അപ്പൊ ഇതിനു മുകളിലായിട്ടാണ് അയോധ്യ. ഇതൊക്കെ അയോധ്യ, പിന്നെ മധുര, വൃന്ദാവനം, ദ്വാരക, ജഗന്നാഥപുരി, ഇതൊക്കെ ആത്മീയ ലോകത്തിലുള്ളതാണ്. എന്നാൽ ഭഗവാന് ലീലകൾ ചെയ്യാനായിട്ട് ഇവിടെ അതൊക്കെ സൃഷ്ടിക്കുകയുണ്ടായി. അപ്പോൾ ഗോലോക വൃന്ദാവനത്തിലുള്ള ആത്മീയ ലോകത്തിലുള്ള അതേ പതിപ്പാണ് ഇവിടെയുള്ള വൃന്ദാവനവും ദ്വാരകയും ജഗന്നാഥപുരി, അയോധ്യ എന്നിവയൊക്കെ. അപ്പൊ ഇവിടെ കാണാം അയോധ്യ, അതിനു മുകളിലായിട്ട് ദ്വാരക, ജഗന്നാഥപുരി, മധുര, വൃന്ദാവനം. ഓക്കെ, അതിനു മുകളിലായിട്ടാണ് ഗോലോക വൃന്ദാവനം. ഗോലോക വൃന്ദാവനം നിന്ന് പറയുന്നത് ഏറ്റവും മുകളിലായിട്ടാണ്. ഇവിടെ 1000 ഇതളുകളുള്ള ഒരു താമരയും അതിൻ്റെ മധ്യത്തിലായിട്ട് രാധാകൃഷ്ണന്മാരെയും കാണാൻ സാധിക്കും അല്ലെ. ആ രാധാകൃഷ്ണന്റെ ചുറ്റിലും അഷ്ടസഖിമാരുണ്ട്. ലളിത, വിശാഖ, സുചിത്ര, ഇന്ദുലേഖ, ചമ്പകലത, പിന്നെ രംഗദേവി, തുംഗവിദ്യ, സുദേവി, അങ്ങനെ പറഞ്ഞിട്ട് 8 സഖിമാരുണ്ട്, പ്രധാനപ്പെട്ട അഷ്ടസഖിമാർ എന്ന പേരിൽ അറിയപ്പെടുന്ന അല്ലെ. നമ്മൾ പഠിച്ചു അർജുനൻ എന്ന് പറയുന്നത് വിശാഖ സഖിയാണ്. വിശാഖ സഖിയാണ് ഇവിടെ അർജുനനായിട്ട് അവതരിച്ചിട്ടുള്ളത്.
ഇപ്പൊ ഇവരെ സഹായിക്കാനായിട്ട് മഞ്ചരിമാരുണ്ട്. ഇവിടെ കാണാൻ മറ്റുള്ള ഇതിലുകളൊക്കെ മഞ്ചരിമാരാണ് അവര്. രൂപമഞ്ചരി, ഗുണമഞ്ചരി, രതിമഞ്ചരി, വിലാസ് മഞ്ചരി, ലവംഗ മഞ്ചരി, അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് അനേകം മഞ്ചരിമാരുണ്ട്. ഈ മഞ്ചരിമാരാണ് കലിയുഗത്തില് ഈ നമ്മുടെ ആചാര്യന്മാരായിട്ടും ഗോസ്വാമിമാരുമായിട്ടും ഒക്കെ വന്നിട്ടുള്ളത്. അപ്പൊ അങ്ങനെ രാധാകൃഷ്ണനും അവരെ സഹായിക്കാനായിട്ട് അഷ്ടസഖിമാരും അവരെയൊക്കെ സഹായിക്കാനായിട്ട് പിന്നെ മഞ്ചരിമാരും ഒക്കെ ഗോലോക വൃന്ദാവനത്തിലുണ്ട്. അപ്പൊ അവരൊക്കെയാണ് ഇവിടെ നമുക്ക് ആചാര്യന്മാരൊക്കെ ആയിട്ട് ഇവിടെ വന്നിട്ടുള്ളത്. നമ്മൾ പറഞ്ഞാലെ ആ ഭക്തി സിദ്ധാന്ത സരസ്വതി ഠാക്കൂർ അദ്ദേഹം ഭഗവാന്റെ നിത്യലീലുള്ള മഞ്ചരിയാണ്, ഭക്തി വിനോദ ഠാക്കൂർ, ഇങ്ങനെയുള്ളവരൊക്കെ. പിന്നെ നമ്മൾ ചൈതന്യ മഹാപ്രഭുവിനെ കുറിച്ച് പറഞ്ഞല്ലേ, ഇവിടെ ഈ ഗോലോക വൃന്ദാവനത്തിന് എല്ലാ ലീലകളും എപ്പോഴും നടന്നുകൊണ്ടേയിരിക്കല. നമ്മൾ ഇന്നലെ ആ ഭഗവാന്റെ ദാമോദര ലീല അല്ലെ, വെണ്ണയൊക്കെ മോഷ്ടിക്കുന്നതും പിടിച്ചു കെട്ടുന്നതൊക്കെ ആയിട്ടുള്ള ലീലകൾ പറഞ്ഞല്ലേ, ഈ ലീലകളൊക്കെ ഇപ്പോഴും അവിടെ നടക്കുന്നുണ്ട്. എല്ലാ ലീലകളും എപ്പോഴും അവിടെ നടന്നുകൊണ്ടേയിരിക്കുന്നു. ചൈതന്യ മഹാപ്രഭുവിന്റെ ലീലകൾ അവിടെ നടന്നുകൊണ്ടേയിരിക്കുന്നു. നിങ്ങൾക്ക് കാണാം ഇവിടെ ചൈതന്യ മഹാപ്രഭുവിന്റെ ലീലകളും അവിടെ എപ്പോഴും നടന്നുകൊണ്ടേയിരിക്കുന്നു. ഇവിടെ കാണാം ശ്വേതദ്വീപ് എന്ന് പറയുന്നത് നവദ്വീപാണ്. മായാപൂരിലുള്ള നവദ്വീപ് തന്നെയാണ്, ശ്വേതദ്വീപാണ് നവദ്വീപായിട്ട് ഇവിടെ നമ്മൾ കാണുന്നത്. അവിടെയാണ് ചൈതന്യ മഹാപ്രഭുവിന്റെ ലീലകളൊക്കെ നടന്നിട്ടുള്ളത്. അപ്പൊ ഇതാണ് ഗോലോക ചാർട്ട്. ഇത് ബ്രഹ്മസംഹിതനെയും പിന്നെ ശ്രീമദ് ഭാഗവത്തിനെയും അടിസ്ഥാനമാക്കി ഉണ്ടാക്കിയിട്ടുള്ളതാണ്. ഇത് നിങ്ങൾക്ക് ഗ്രൂപ്പിൽ ഷെയർ ചെയ്യും. അന്നേരം നിങ്ങൾക്ക് വിശദമായിട്ട് ബാക്കിയുള്ള ഭാഗങ്ങളൊക്കെ കാണാം. അപ്പോൾ ഇപ്പം നമുക്ക് ക്ലാസ്സിലേക്ക് കടക്കാം. എല്ലാവർക്കും ചെറിയൊരു രീതിയിൽ മനസ്സിലായിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. ബാക്കി നിങ്ങൾക്ക് ഷെയർ ചെയ്യും. അപ്പോൾ നിങ്ങൾക്ക് കൂടുതൽ വ്യക്തമായിട്ട് മനസ്സിലാക്കാം. ഹരേ കൃഷ്ണ. നമ്മൾ അധ്യായം 5 കർമ്മയോഗം കൃഷ്ണാബോധത്തിൽ പ്രവർത്തനം. മാതാജി കാണാലോ, സ്ക്രീന് കാണാലോ അല്ലേ? ഹരേ കൃഷ്ണ. കാണാം പ്രഭുജി, കാണാം. ഹരേ കൃഷ്ണ. താങ്ക് യു മാതാജി. അർച്ചന ഉവാച സന്യാസം കർമ്മണാം കൃഷ്ണ പുനർയോഗം ച ശംസസി യശ്രേയേതയോരേകം തന്മേ ഭൂഹി സുനിശ്ചിതം. അർജുനൻ പറഞ്ഞു, കൃഷ്ണ, കർമ്മം ഉപേക്ഷിക്കണമെന്ന് ഒരിക്കൽ അങ്ങ് എന്നോട് ആവശ്യപ്പെടുന്നു. പിന്നെ ഭക്തിപുരസരം കർമ്മം അനുഷ്ഠിക്കാൻ പറയുന്നു. ഈ രണ്ടിലും വെച്ച് ശ്രേയസ്കരമായത് ഏതാണെന്ന് ദയവായി എനിക്ക് പറഞ്ഞു തരുമോ? ഒരിക്കൽ പറഞ്ഞു കർമ്മം ഉപേക്ഷിക്കണമെന്ന്, പിന്നീട് പറയുന്നു ഭക്തിപുരസരം കർമ്മം ചെയ്യാനും അല്ലെ. ഇതിലേതാണ് ശ്രേയസ്കരമായിട്ടുള്ളതെന്ന് പറഞ്ഞു തരാനായിട്ട് പറയുന്നു. ശ്രീ ഭഗവാനുവാച സന്യാസ കർമ്മയോഗശ്ച നിശ്രേയസ്കരാവുഭൗ തയോസ്തു കർമ്മ സന്യാസ കർമ്മയോഗ വിശിഷ്യതേ. ശ്രീ ഭഗവാൻ പറഞ്ഞു, കർമ്മപരിത്യാഗവും ഭക്തിയുതമായ കർമ്മവും മുക്തിക്ക് നല്ലത് തന്നെ. എങ്കിലും ഭക്തിയുതമായ സേവനകർമ്മമാണ് കർമ്മത്യാഗത്തെക്കാൾ ഉത്തമം. അപ്പോൾ ഇവിടെ പറയുന്നു കർമ്മപരിത്യാഗവും ഭക്തിയുതമായിട്ടുള്ള കർമ്മവും മുക്തിക്ക് നല്ല തന്നെയാണ്. എന്നാൽ ഏറ്റവും ഉചിതമായിട്ടുള്ളത്, ഉത്തമമായിട്ടുള്ളത് എന്താണ്? ഭക്തിയുതമായ സേവനകർമ്മം. നമ്മൾ ഇന്നലെ പറഞ്ഞു അല്ലെ, എന്താണ്, എല്ലാം ഉപേക്ഷിച്ച് പോകണമെന്നില്ല അല്ലെ. ഗൃഹസ്ഥന്മാരായിട്ടും നമുക്ക് ഭക്തിയുത സേവനങ്ങളൊക്കെ ചെയ്യാം. ഇവിടെ
എല്ലാം ഭഗവാന് വേണ്ടി സമർപ്പിച്ചിട്ട് നമ്മൾ ചെയ്യണമെന്ന് പറയുന്നത് അല്ലെ. അല്ല അതിന്റെ പാപഫലങ്ങൾ ഏൽക്കില്ല അല്ലെ. അപ്പൊ അതിനെ കുറിച്ചിട്ടുള്ള ഒരു ലീല പറയുന്നു. നൃഗൻ എന്ന പേരില് ഒരു രാജാവ് ഉണ്ടായിരുന്നു. അദ്ദേഹം വലിയ ദാനശീലനായിരുന്നു. ബ്രാഹ്മണർക്കൊക്കെ ധാരാളം തരത്തിലുള്ള പശുക്കളെയും മറ്റുമൊക്കെ ദാനം ചെയ്തിരുന്നു. അങ്ങനെ ഒരു ദിവസം പശുക്കളെയൊക്കെ അദ്ദേഹം ദാനം ചെയ്തു വരികയായിരുന്നു. അപ്പോ ഒരു ബ്രാഹ്മണൻ ഒരു പശുവിനെ കൊടുക്കുകയുണ്ടായി. അദ്ദേഹം ആ പശുവിനെ വീട്ടിലേക്ക് കൊണ്ടുപോവുകയുണ്ടായി. അപ്പൊ രാത്രിയിൽ ആ പശു ആ ബ്രാഹ്മണന്റെ വീട്ടിൽ നിന്നും തിരിച്ച് രാജാവിന്റെ അടുത്തേക്ക് തന്നെ വരികയുണ്ടായി. രാജാവ് ഇത് അറിഞ്ഞില്ല. അവിടെ ഗോശാലയിൽ രാജാവിന്റെ ഗോശാലയിൽ അവിടെ പോയി ആ പശു പോയി. പിറ്റേ ദിവസം വീണ്ടും ബ്രാഹ്മണർക്കൊക്കെ പശുവിനെ ദാനം ചെയ്യുന്ന അവസരത്തിൽ ഈ തലേ ദിവസം കൊടുത്തിട്ടുണ്ടായിരുന്ന ആ പശുവിനെയും ദാനം ചെയ്യുകയുണ്ടായി വേറൊരു ബ്രാഹ്മണനെ. അപ്പോ തലേ ദിവസത്തെ ആ ബ്രാഹ്മണൻ പശുവിനെ കാണാഞ്ഞ് അന്വേഷിച്ച് രാജാവിന്റെ അടുത്തേക്ക് വരുമ്പോൾ തനിക്ക് ഇന്നലെ തന്നിട്ടുള്ള അതേ പശുവിനെ വേറൊരു ബ്രാഹ്മണൻ കൊണ്ടുപോകുന്നു. അങ്ങനെ അവർ രണ്ടുപേരും തമ്മിൽ തർക്കമായി. ഇത് എന്റേതാണ് എന്ന് പറഞ്ഞിട്ട് അങ്ങനെ അവസാനം രണ്ടുപേരും കൂടിയിട്ട് രാജാവിന്റെ അടുത്തേക്ക് പോവുകയുണ്ടായി. രാജാവിന്റെ അടുത്ത് കാര്യങ്ങളൊക്കെ പറഞ്ഞപ്പോൾ രാജാവ് പറഞ്ഞു, ഈ പശുവിനെ ഇന്ന് ഞാൻ ഇയാൾക്ക് കൊടുത്തുപോയി. നിനക്ക് അതിന് പകരമായിട്ട് വേറെ 100 പശുക്കളെ വേണമെങ്കിലും തരാം, ഇതിനെ അദ്ദേഹത്തിന് കൊടുത്തോളൂ എന്ന്. അപ്പൊ തലേ ദിവസം കൊണ്ടുപോയ ആ വ്യക്തി അതിന് തയ്യാറായില്ല. അദ്ദേഹം പറഞ്ഞു, എനിക്ക് ഇതേ പശുവിനെ തന്നെ വേണം, വേറെ വേണ്ട എന്ന് പറയുകയുണ്ടായി. ഓ മറ്റേ ബ്രാഹ്മണനോട് പറഞ്ഞു, നിങ്ങൾ ഇതിനെ തിരിച്ചു കൊടുത്തോക്ക്, നിങ്ങൾക്ക് ഇതിന് പകരം വേറെ പശു. അദ്ദേഹം തയ്യാറായില്ല. അങ്ങനെ രണ്ടുപേരും തമ്മിൽ തർക്കമായി. അവസാനം രാജാവിനെ അവർ രണ്ടുപേരും കൂടി ശപിക്കുകയുണ്ടായി. നിങ്ങളൊരു വലിയൊരു പല്ലിയായിട്ട് മാറട്ടെ എന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഒരു വലിയ പല്ലിയായിട്ട് മാറുകയുണ്ടായി ഒരു പൊട്ടക്കിണറ്റില്. അങ്ങനെ അനേക വർഷങ്ങൾ അവിടെ കഴിഞ്ഞു. ഒരിക്കലേ കൃഷ്ണനും കൂട്ടുകാരും ഒക്കെ പന്ത് കളിക്കുന്ന അവസരത്തിൽ പന്ത് ആ പൊട്ടക്കിണറ്റിൽ വീഴുകയുണ്ടായി. അപ്പൊ കൃഷ്ണന്റെ കൂട്ടുകാരൊക്കെ അത് എടുക്കാനായിട്ട് പോയപ്പോൾ അതില് വലിയൊരു പല്ലിയെ കാണുകയുണ്ടായി. അങ്ങനെ ശ്രീകൃഷ്ണ ഭഗവാനോട് പറയും, ഭഗവാൻ ആ പല്ലിയുടെ ശരീരത്തിൽ നിന്നും അദ്ദേഹത്തിന് മോചനം നൽകിയിട്ടുണ്ടായി. അപ്പൊ അദ്ദേഹം ചെയ്തിട്ടുള്ളത് നല്ലൊരു പ്രവൃത്തി തന്നെയാണ് അല്ലെ. എന്നാല് അത് ഭഗവാന് സമർപ്പിക്കാതെ ചെയ്തുകൊണ്ട് അതിന്റെ കർമ്മഫലങ്ങളും ഏൽക്കേണ്ടതായിട്ട് വന്നു അല്ലെ. അപ്പൊ നമ്മൾ ഈ അധ്യായത്തിൽ അവസാനമായിട്ട് പഠിക്കും എല്ലാറ്റിൻ്റെയും ഭോക്താവ് എല്ലാം നമ്മൾ ഭഗവാനെ സമർപ്പിച്ചുകൊണ്ട് ചെയ്യാനായിട്ട് പറയുന്നത്. നേയസാ നിത്യസന്യാസി യോനദ്വേഷ്ടി ന കാംക്ഷതി നിർദ്വന്ദ്വോ ഹി മഹാബാഹോ സുഖം ബന്ധാത് പ്രമുച്യതേ. കർമ്മഫലങ്ങൾ ആഗ്രഹിക്കുകയോ വെറുക്കുകയോ ചെയ്യാത്ത ആളാണ് നിത്യസന്യാസി. മഹാബാഹുവായ അർജുന, അയാൾ ദ്വന്ദ്ങ്ങളിൽ നിന്ന് ഒഴിഞ്ഞ് എളുപ്പത്തിൽ ഭൗതിക ബന്ധനത്തിൽ നിന്ന് മുക്തനാകുന്നതോടൊപ്പം മോക്ഷമടയുകയും ചെയ്യും. 6-ാമത്തെ ശ്ലോകം. സന്യാസസ്തു മഹാബാഹോ ദുഃഖമാപ്തോ മയോഗദാ യോഗയുക്തോ മുനിർബ്രഹ്മ നചിരേണാധിഗച്ഛതി. എല്ലാ കർമ്മങ്ങളും ത്യജിച്ചു എന്നിരിക്കലും ഭക്തിയുത ഭഗവത് സേവനത്തിൽ ഏർപ്പെടാത്ത ആർക്കും സന്തുഷ്ടി നേടാനാവില്ല. ഭക്തിയുത സേവനത്തിൽ ഏർപ്പെട്ടിരിക്കുന്ന ചിന്താശാലിയായ ഒരു വ്യക്തി അചിരേണ പരമപദം പ്രാപിക്കും. നമ്മള് എല്ലാ കർമ്മങ്ങളും ത്യജിക്കുന്നത് എന്തിനു വേണ്ടിയിട്ടാണ്? ഭഗവാന്റെ ഭക്തിയുത സേവനങ്ങൾക്ക് ചെയ്യാനായിട്ടാണ് സന്യാസമൊക്കെ എടുക്കുന്നത് അല്ലെ, എല്ലാറ്റിനെയും ത്യജിക്കുന്നത് അല്ലെ. അപ്പൊ അങ്ങനെയൊക്കെ ത്യജിച്ചിട്ട് ഭക്തിയുത സേവനത്തിൽ ഏർപ്പെടുന്നില്ലെങ്കിലോ ആർക്കും സന്തുഷ്ടി ലഭിക്കില്ല എന്ന് പറഞ്ഞു. ഇപ്പോഴും ഭക്തിയുത സേവനത്തിൽ ഏർപ്പെട്ടിരിക്കുന്നവർക്ക് ഭഗവത് ധാമത്തിൽ എത്തിച്ചേരാൻ പറ്റും അല്ലെ. 10-ാമത്തെ ശ്ലോകം. ബ്രഹ്മണ്യാദായ കർമാണി സംഗം ത്യക്ത്വാ കരോതി യാ ലിപ്യതേന സ പാപേന പത്മപത്രാവിവാംബസ. ആസക്തി കൂടാതെ ഫലത്തെ പരമപുരുഷന് സമർപ്പിച്ചുകൊണ്ട് തന്റെ കർത്തവ്യങ്ങൾ അനുഷ്ഠിക്കുന്ന ഒരാളെ താമരയിലയിൽ വെള്ളം എന്ന പോലെ ദുഷ്കർമ്മ ഫലങ്ങൾ ബാധിക്കില്ല. അപ്പൊ നമ്മള് ഫലത്തെ ആഗ്രഹിക്കാതെ അല്ലെ, ഭഗവാന് എല്ലാം സമർപ്പിച്ചുകൊണ്ട് ചെയ്യുകയാണെങ്കിൽ അങ്ങനെയുള്ള ആളെ യാതൊരു തരത്തിലുള്ള ദുഷ്കർമ്മ ഫലങ്ങളും ബാധിക്കില്ല എന്ന് പറയുന്നു. ഇവിടെ ഉദാഹരണമായിട്ട് താമര ഇലയില് വെള്ളം, ആ താമര ഇലയിലുള്ള വെള്ളം എന്താണ്? അത് താമര ഇലയെ നനയ്ക്കുന്നില്ല അല്ലെ. അത് അതിലുണ്ട് വെള്ളം, എന്നാൽ അതിനെ ഇലയെ നനയ്ക്കുന്നില്ല അല്ലെ. ഇതേ വെള്ളം നമ്മൾ ഒരു പേപ്പറിലെ തുണിയിലൊക്കെ ഒഴിച്ചു കഴിഞ്ഞാലോ അതിലൊക്കെ സ്പ്രെഡ് ആവും അല്ലെ, എന്നാൽ ഈ ഇലയെ നനയ്ക്കുന്നില്ല. അപ്പൊ അതുപോലെ
ഭഗവാന് സമർപ്പിച്ചുകൊണ്ട് നമ്മളെല്ലാം ചെയ്യുകയാണെങ്കിൽ നമ്മളെ ആ കർമ്മഫലങ്ങളൊന്നും ബാധിക്കുന്നില്ല, ദുഷ്കർമ്മഫലങ്ങളൊന്നും ബാധിക്കില്ല എന്നിവിടെ പറയുന്നു. യുക്ത കർമ്മഫലം തപ്ത്വാ ശാന്തിമാപ്നോതി നൈഷ്ഠികീം അയുക്ത കാമകാരേണ ഫലേ സക്തോ നിബധ്യതൈ. സ്ഥിരചിത്തനായ ഒരു ഭക്തൻ കർമ്മഫലങ്ങളെല്ലാം എനിക്ക് അർപ്പിക്കുന്നത് കൊണ്ട് സമ്പൂർണ്ണ സമാധാനം നേടുന്നു. എന്നാൽ ഈശ്വരനിൽ നിന്ന് വേർപെട്ട് നിൽക്കുന്നവൻ തന്റെ കർമ്മഫലങ്ങളിൽ അത്യാഗ്രഹിയാകിയാൽ അതിൽപ്പെട്ട് വലയുന്നു. നമ്മള് എല്ലാം ഭഗവാന് സമർപ്പിച്ചുകൊണ്ട് ചെയ്യുകയാണെങ്കിൽ എന്താണ്, നമുക്ക് സമ്പൂർണ്ണ സമാധാനം കിട്ടും അല്ലെ. നമ്മൾ എല്ലാം എന്റേത് അല്ലെ, എനിക്ക് നേട്ടങ്ങൾ ഉണ്ടാക്കണം, അങ്ങനെയൊക്കെ നമ്മൾ ഫലം ആഗ്രഹിച്ചുകൊണ്ട് ചെയ്യുന്ന പ്രവൃത്തികളൊക്കെ നമ്മളെ കൂടുതൽ കൂടുതൽ എന്താണ് ഇവിടെ ഈ ഭൗതിക ലോകത്ത് തന്നെ ബന്ധനത്തിലാക്കുന്ന അല്ലെ. നമ്മൾ വീണ്ടും ആ ആഗ്രഹങ്ങളൊക്കെ പൂർത്തീകരിക്കാനായിട്ട് വീണ്ടും വീണ്ടും ഇവിടെ ജനിക്കേണ്ടതായിട്ട് വരും. 14-ാമത്തെ ശ്ലോകം. ന കർത്തൃത്വം ന കർമാണി ലോകസ്യാസൃജതി പ്രഭു ന കർമ്മഫല സംയോഗം സ്വഭാവസ്തു പ്രവർത്തതേ. ശരീരസ്ഥനായ ആത്മാവ് തന്റെ ശരീരമാകുന്ന പുരത്തിന്റെ ഉടമസ്ഥൻ കർമ്മങ്ങൾ ഉണ്ടാക്കുന്നില്ല, കർമ്മം ചെയ്യാൻ പ്രേരിപ്പിക്കുന്നില്ല, കർമ്മഫലങ്ങൾ ഉണ്ടാക്കുന്നതുമില്ല. പ്രകൃതിയിലെ ത്രിഗുണങ്ങളാണ് ഇവയ്ക്കെല്ലാം കാരണം. ഇവിടെ ഭൗതിക പ്രകൃതിയിലെ 3 ഗുണങ്ങൾ അല്ലെ, സത്വഗുണം, രജോ ഗുണം, തമോ ഗുണം. ഇത് നമ്മൾ സ്വാധീനിക്കുന്നതനുസരിച്ചിട്ടാണ് നമ്മൾ പ്രവർത്തിക്കുന്നത് അല്ലെ. നമ്മളിലെ സത്വഗുണം കൂടുതലായിട്ട് നിൽക്കുമ്പോൾ ഏത് ഗുണമാണോ നമ്മളെ സ്വാധീനിക്കുന്നത്, ഈ 3 ഗുണവും നമ്മുടെ ഉള്ളിൽ ഉണ്ടായിരിക്കും. ഏത് ഗുണമാണോ നമ്മളെ കൂടുതൽ സ്വാധീനിക്കുന്നത് അതിനനുസരിച്ചിട്ട് നമ്മൾ പ്രവർത്തിക്കുന്നത് അല്ലെ. സത്വഗുണം കൂടുമ്പോഴും നല്ല പ്രവൃത്തികൾ ചെയ്യുന്നു. രജോ ഗുണം വർദ്ധിക്കുമ്പോൾ നമ്മൾ ആഗ്രഹങ്ങളൊക്കെ, ഭൗതിക ആഗ്രഹങ്ങളൊക്കെ പൂർത്തിയാക്കാനായിട്ട് പ്രയത്നിക്കുന്നു. തമോ ഗുണം വർദ്ധിക്കുമ്പോൾ അലസത, മടി, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടാവുന്നു. അപ്പോൾ തമോ ഗുണം ഏറ്റവും മോശമായിട്ടുള്ളതാണ് അല്ലെ. എന്നാൽ ഈ ഗുണങ്ങൾക്കെല്ലാം അതീതനാണ് ഭഗവാൻ. ഭഗവാനെ ഈ ഗുണങ്ങളൊന്നും ബാധിക്കുന്നില്ല. ഈ ഗുണങ്ങൾ ഒരു പാവകളിയിൽ ഒരു പാവയെ നൂലിന്മേൽ നിയന്ത്രിക്കുന്ന പോലെ നമ്മളെ ഈ ഭൗതിക ഗുണങ്ങൾ സ്വാധീനിക്കുന്നതനുസരിച്ചിട്ട് നമ്മൾ പ്രവർത്തിക്കുന്നു. അതിനെക്കുറിച്ച് നമ്മൾ ഇനി 14-ാമത്തെ ചാപ്റ്ററിൽ മുഴുവനായിട്ടും ഈ ത്രിഗുണങ്ങളെ കുറിച്ച് തന്നെ പഠിക്കും. തദ്ബുദ്ധയസ്തദാത്മാനസ്തന്നിഷ്ടാസ്തത്പരായണ ഗച്ഛന്ത്യാ പുനരാവർത്തിം ജ്ഞാനനിർധുത കൽമഷഃ. ബുദ്ധിയും മനസ്സും വിശ്വാസവും ആശ്രയവുമെല്ലാം പരമ്പൊരുളിൽ കൃഷ്ണനിൽ ഉറപ്പിച്ചു നിർത്തുമ്പോൾ പരിപൂർണ ജ്ഞാനത്താൽ സംശയങ്ങൾ ഒഴിഞ്ഞ് മുക്തിമാർഗത്തിൽ മുന്നേറുന്നു. നമുക്ക് ഇന്നലെ പഠിച്ചല്ലേ, നമുക്ക് ആദ്യം വേണ്ടുന്നത് വിശ്വാസമാണ് പ്രധാനമായിട്ടുള്ളത് അല്ലെ. നമ്മുടെ മനസ്സ്, ബുദ്ധി, വിശ്വാസം, ആശ്രയം ഇതെല്ലാം ഭഗവാനിൽ ഉറപ്പിച്ചു നിർത്തുമ്പോൾ എന്താണ്, നമ്മുടെ അജ്ഞാനങ്ങളൊക്കെ ഇല്ലാതാവുന്ന, സംശയങ്ങളൊക്കെ ഒഴിഞ്ഞിട്ട് നമുക്ക് ഭക്തിയിൽ മുന്നേറാനായിട്ട് സാധിക്കും. 18-ാമത്തെ ശ്ലോകം. വിദ്യാ വിനയ സമ്പന്നേ ബ്രാഹ്മണേക വിഹസ്തിനി ശുനി ചൈവാശപാകേച്ച പണ്ഡിതാ സമദർശിനഃ. അറിവും വിനയമുള്ള ബ്രാഹ്മണനെയും പശുവിനെയും ആനയെയും നായയെയും നായ്മാംസം ഭക്ഷിക്കുന്ന ചണ്ടാളനെയും സമദൃഷ്ടിയോടെയാണ് യഥാർത്ഥ വിനയാന്വിതരായിട്ടുള്ള പണ്ഡിതന്മാർ വീക്ഷിക്കുന്നത്. ഒരു യഥാർത്ഥ ജ്ഞാനി, ഒരു യഥാർത്ഥ പണ്ഡിതൻ ഈ എല്ലാവരെയും ഒരുപോലെയാണ് വീക്ഷിക്കുന്നത്, സമഭാവനയോടാണ് വീക്ഷിക്കുന്നത്. എന്താണ് കാരണം? ഇവരുടെയൊക്കെ ഹൃദയത്തില് ഭഗവാൻ പരമാത്മാവായിട്ടിരിക്കുന്നു അല്ലെ. ഒരു പശുവിന്റെയും ആനയുടെയും ചണ്ടാളന്റെയും പട്ടിയുടെയും അല്ലെ, ബ്രാഹ്മണന്റെയും എല്ലാവരുടെ ഹൃദയത്തിലും ഭഗവാൻ പരമാത്മാവായിട്ടുണ്ട് അല്ലെ. ഒരു യഥാർത്ഥ ജ്ഞാനി അവരുടെയൊക്കെ ഉള്ളിലുള്ള ആ ഭഗവാനെയാണ് ദർശിക്കുന്നത്, പരമാത്മാവിനെയാണ് ദർശിക്കുന്നത് അല്ലെ. അവരോട് എല്ലാവരോടും സമഭാവനയോടെ പ്രവർത്തിക്കുന്ന, സമദൃഷ്ടിയോടെ അവരെയൊക്കെ വീക്ഷിക്കുന്നു. ന പ്രഹൃഷ്യേത് പ്രിയം പ്രാപ്യ നോതി ചേത് പ്രാപ്യ ചാപ്രിയം സ്ഥിരബുദ്ധിരസം മൂഢോ ബ്രഹ്മവിദ് ബ്രഹ്മണി സ്ഥിതഃ. ആനന്ദത്തിൽ ആഹ്ലാദിക്കുകയോ ആനന്ദകരമല്ലാത്തവയിൽ ദുഃഖാവിഷ്ടനാവുകയോ ചെയ്യാത്ത സ്ഥിരബുദ്ധിയോടെ അസംഭ്രാന്തനായി ദൈവശാസ്ത്രജ്ഞാനിയായി ജീവിക്കുന്നവൻ ഭൗതിക അതീതൻ തന്നെ. എപ്പോഴും ഭക്തിയുത സേവനത്തിലൊക്കെ ഉറച്ചു നിന്ന് ഭഗവാന്റെ തിരുനാമമൊക്കെ ജപിച്ച് അങ്ങനെ ഭക്തിയുത സേവനങ്ങൾ ചെയ്യുന്നത്, അവര്
നമ്മുടെ കണ്ണിൽ അവർ ഈ ഭൗതിക ലോകത്തിലാണ് ജീവിക്കുന്നുണ്ടാവുക അല്ലെ. എന്നാൽ അവരെപ്പോഴും ആത്മീയമായിട്ടാണ് ജീവിക്കുന്നത്. ഇവിടെയാണെങ്കിലും അവരെപ്പോഴും ഭഗവാന്റെ സേവനത്തിൽ ഉൾപ്പെട്ടിട്ടുണ്ട് അല്ലെ. അപ്പോൾ അതുകൊണ്ട് തന്നെ അവര് ഈ ഭൗതിക ലോകത്തിലാണെങ്കിലും ഇവിടെയുള്ള കാര്യങ്ങളൊന്നും അവരെ ബാധിക്കുന്നില്ല. അവര് ആനന്ദം വരുമ്പോൾ കൂടുതൽ ആഹ്ലാദിക്കുകയില്ല, ദുഃഖങ്ങൾ വരുമ്പോൾ കൂടുതൽ ദുഃഖിക്കുകയില്ല അല്ലെ. നമ്മൾ ശ്രീല പ്രഭുപാദർക്ക് ധാരാളം വിഷമങ്ങളൊക്കെ ഉണ്ടായി, അപ്പോഴൊന്നും പ്രഭുപാദർ കൂടുതൽ വിഷമിച്ചില്ല. എല്ലാം ഭഗവാന് വിട്ടുകൊടുക്കുകയുണ്ടായി, എല്ലാം ഭഗവാനായിട്ട് സമർപ്പിക്കുകയുണ്ടായി. ക്ഷേത്രങ്ങളൊക്കെ നിർമ്മിക്കുമ്പോൾ ധാരാളം വ്യക്തികളിൽ നിന്നും എതിർപ്പൊക്കെ ഉണ്ടായി. ബോംബെയിൽ ജുഹു ടെമ്പിളൊക്കെ എടുക്കുമ്പോൾ കുറെ ആൾക്കാർ ചതിക്കുകയൊക്കെ ഉണ്ടായി, പൈസയൊക്കെ വാങ്ങിച്ച് പറ്റിക്കുക, സ്ഥലം കൊടുക്കാതിരിക്കുക, പിന്നീട് ഗുണ്ടകളെ അയച്ചിട്ട് മർദ്ദിക്കുക, അങ്ങനെ പലതരത്തിലുള്ള പ്രശ്നങ്ങളൊക്കെ നേരിട്ടിരുന്നു. മായാപൂരിലായാലും അവിടെയും ധാരാളം ശത്രുക്കളിൽ നിന്നും അക്രമങ്ങളൊക്കെ നേരിടേണ്ടത് പലതരത്തിലും. അപ്പോഴൊക്കെ പ്രഭുപാദര് ഭഗവാനിൽ പൂർണ്ണ വിശ്വാസം ഉണ്ടായിരുന്നു, ആ ഭഗവാനോട് പ്രാർത്ഥിക്കേണ്ടായി. അപ്പൊ അതുകൊണ്ട് തന്നെ എല്ലാറ്റിലും ആ വിജയം ഉണ്ടാവുകയും ചെയ്തു. എല്ലാ സ്ഥലങ്ങളിലും, കൂടുതൽ സ്ഥലങ്ങളിലും, വൃന്ദാവനത്തിലും അവിടെ ടെമ്പിളൊക്കെ എടുക്കുമ്പോൾ വേറെ എതിർപ്പുകളൊക്കെ ഉണ്ടായി, എന്നാൽ അതിലൊക്കെ വിജയം ഉണ്ടാവുകയുണ്ടായി. ഏഹി സംസ്പൃശജാ ഭോഗാ ദുഃഖയോനയ ഏവതേ അത്യന്തവന്ത കൗന്ദേയ നതേഷൂരമദേബുധ. ബുദ്ധിമാൻ ഭൗതികേന്ദ്രിയങ്ങളുമായുള്ള ബന്ധം മൂലമുണ്ടാകുന്ന ദുഃഖങ്ങളിൽ പങ്കുകൊള്ളാറില്ല. അല്ലയോ കുന്തിപുത്ര, ഭൗതിക സുഖങ്ങൾക്ക് ആദ്യം അവസാനമുള്ളത് കൊണ്ട് അവയിൽ ഒരിക്കലും ബുദ്ധിമാന്മാർ സന്തോഷം കൊള്ളുന്നില്ല. അപ്പൊ ഈ ഭൗതിക ലോകത്തിലുള്ള എല്ലാം അതിന് ആദ്യം നമുക്ക് സന്തോഷത്തെ തരും, പിന്നീട് ദുഃഖങ്ങളെ തരും അല്ലെ. അപ്പോ ഒരു ആത്മീയ തലത്തിലുള്ള ഒരാള്, ഒരു യഥാർത്ഥ ജ്ഞാനി, യോഗ്യ അല്ലെ, അങ്ങനെയുള്ളവര് ഈ ഭൗതിക ലോകത്തിൽ നിന്ന കാര്യങ്ങളുമായിട്ട് അവര് കൂടുതൽ ബന്ധപ്പെടുന്നില്ല അല്ലെ. അവർക്ക് ഇവിടെ ദുഃഖങ്ങൾ വരുമ്പം അവരെ അത് ബാധിക്കുന്നില്ല അല്ലെ. നമ്മൾ പഠിച്ചു, നമ്മള് ഈ ശരീരമല്ല, ആത്മാവാണ് അല്ലെ. ഈ ശരീരത്തിനെ ബാധിക്കുന്നതാണ് ഈ ഭൗതികമായിട്ടുള്ള വിഷമങ്ങളും പ്രശ്നങ്ങളൊക്കെ അല്ലെ. അപ്പോൾ ഭൗതികമായിട്ട് നമ്മൾ എന്തെങ്കിലും സന്തോഷങ്ങൾ വേണ്ടെങ്കിൽ നമ്മൾ എന്തെങ്കിലും ഭൗതിക വസ്തുക്കളിലേക്കാണ് തിരിയുക അല്ലെ. നമുക്ക് എന്തെങ്കിലും ഇപ്പൊ നമുക്കൊരു പുതിയ ഫോണൊക്കെ കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് സന്തോഷം ഉണ്ടാവും അല്ലെ, അല്ലെങ്കിൽ ഒരു പുതിയ ബൈക്ക്, അല്ലെ ഒരു പുതിയ കാർ, അങ്ങനെ എന്തെങ്കിലും നമ്മൾ പുതിയ വസ്തുക്കൾ കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് സന്തോഷമാവും അല്ലെ. എന്നാൽ ആ വസ്തുക്കൾ തന്നെ പിന്നീട് അതിന് എന്തെങ്കിലും കേടുപാടുകളൊക്കെ വന്നിട്ട് അത് പ്രവർത്തിക്കാതാവുമ്പോൾ നമുക്ക് ദുഃഖങ്ങൾ ഉണ്ടാവുന്ന അല്ലെ. എന്ത് കാര്യങ്ങൾ, ഭൗതിക ലോകത്തിലുള്ള എന്ത് കാര്യങ്ങൾ നോക്കിയാലും അതൊക്കെ ആദ്യം നമുക്ക് സന്തോഷത്തെ തരും, പിന്നീട് ദുഃഖത്തെയാണ് തരിക അല്ലെ. എന്നാലേ ആത്മീയമായിട്ട് ഉയർന്ന തലത്തിലുള്ളവർ, അവര് ആത്മാവിൽ നിന്ന് തന്നെ ആനന്ദം കണ്ടെത്തുന്നു, ആത്മാരാമന്മാരായിട്ട്. അപ്പൊ അവര് സന്തോഷത്തിനായിട്ട്, ആനന്ദത്തിനായിട്ട് പുറമെ എവിടേക്കും അന്വേഷിക്കുന്നില്ല. അവരുടെ ഉള്ളിൽ നിന്ന് തന്നെ അവര് ആനന്ദത്തെ കണ്ടെത്തുന്നു. അപ്പൊ അവരെ ഭൗതികമായിട്ടുള്ള കാര്യങ്ങളൊന്നും പ്രശ്നങ്ങളൊന്നും അവരെ ബാധിക്കുന്നില്ല ഒരിക്കലും. അപ്പൊ ഇവിടെ കുറെ ഉദാഹരണങ്ങൾ പറയുന്നു. മഴപ്പാറ്റകൾ അല്ലെ, മഴപ്പാറ്റകൾ ആ ലൈറ്റില് ആകൃഷ്ടരായിട്ട് അതിൽ പോയി പറ്റുന്നല്ലേ. അതിന്റെ ഫലമായിട്ട് ചൂട് കൊണ്ട് അതിന്റെ ചിറകൊക്കെ കരിഞ്ഞിട്ട് താഴേക്ക് വീഴുന്നല്ലേ. അപ്പൊ അത് ആകർഷണം അട്രാക്ട് ചെയ്തിട്ട് ആ ലൈറ്റില് ആകർഷിച്ചിട്ട് അവിടേക്ക് പോകുന്നല്ലേ. നമ്മുടെ കണ്ണുകള് അങ്ങനെയാണ് പലതിലും ആകർഷിക്കും അല്ലെ. അപ്പൊ അത് അപകടത്തിലേക്കാക്കുന്നു. പിന്നെ മാനിനെ കുറിച്ച് പറയുന്നു. മാനിന്റെ ചെവി, അത് വേട്ടക്കാരനൊക്കെ പലതരത്തിലുള്ള സംഗീതം മുഴക്കുമ്പോൾ അത് കേട്ടുകൊണ്ട് അതവിടെ തന്നെ അതിൽ ലയിച്ചിട്ട് നിൽക്കുന്നല്ലേ. അതിന്റെ ഫലമായിട്ട് വേട്ടക്കാർ വന്നിട്ട് അതിനെ പിടിച്ചു കൊണ്ടുപോകുന്നല്ലേ. അപ്പൊ മാനിന്റെ കൊമ്പും അതിന്റെ ഭംഗിയുള്ളതാണല്ലേ. ആ കൊമ്പ് പലപ്പോഴും അതിന് അപകടങ്ങൾ തന്നെ വരുത്താറുണ്ട്. അത് വേറെ മൃഗങ്ങളൊക്കെ ആക്രമിക്കാൻ വരുമ്പോൾ ഓടുമ്പോൾ അതിന്റെ കൊമ്പ് തന്നെ അതിന് രക്ഷപ്പെടാനായിട്ട് തടസ്സമാവുന്ന വള്ളികളിലൊക്കെ കൊണ്ടിട്ട്. താമര അല്ലെ, താമരയുടെ ആകൃഷ്ടരായിട്ട് ആ വണ്ടുകള് അതിന്റെ തേൻ കുടിക്കാനായിട്ട് വരുന്നു അല്ലെ. രാവിലെ അത് വന്ന് തേൻ കുടിച്ചിട്ട് വൈകിട്ടാവുമ്പോഴും അതില്
ലയിച്ചിട്ട് അവിടെ ഇരിക്കുന്നു. അത് ആ തേൻ ആസ്വദിച്ച് കുടിച്ചുകൊണ്ട് അല്ലെ എന്താ സംഭവിക്കുക? അസ്തമയത്തോടെ ആ താമര മൂടും അല്ലെ. അത് അടയുന്നതോടെ ആ വണ്ട് അതിൽ പെടുന്നു. അപ്പൊ അങ്ങനെ ആ തേനീച്ച വണ്ട് അത് തേനീച്ച അതില് പെടുന്നു. പിന്നീട് ഇവിടെ മത്സ്യം അല്ലെ, മത്സ്യത്തെ എങ്ങനെയാണ് ചൂണ്ടയില് ഒരരയൊക്കെ കോർത്തിട്ട് പിടിക്കും അല്ലെ. അതിൽ ആകൃഷ്ടരായിട്ട് ആ ഇരയെ തിന്നാനായിട്ട് അത് ചൂണ്ടയിൽ കൊത്തുകയും അത് അപകടത്തിലേക്ക് പെടുകയും ചെയ്യുന്നു അല്ലെ. പിന്നീട് ആന എങ്ങനെയാണ്? ആനയെ പിടിയിലാക്കാനായിട്ട് ഒരു പിടിയാനയെ അല്ലെ, ഒരു പെണ്ണാനയെ അയക്കും അല്ലെ. എന്നിട്ട് അതിൽ ആകർഷകരായിട്ട് മറ്റുള്ള ആനകളൊക്കെ വരുമ്പോൾ അവിടെ കുഴിയുണ്ടാക്കി അതിൽ വീഴ്ത്തിയിട്ട് അവരെ പിടിക്കുന്നു അല്ലെ. അപ്പൊ ഇങ്ങനെ ഓരോ ഇന്ദ്രിയങ്ങളും നമ്മളെ അപകടത്തിലേക്ക് പെടുത്തുന്നതാണ് അല്ലെ. നമ്മുടെ കണ്ണ്, ചെവി, മൂക്ക് അല്ലെ, നാവ്, ത്വക്ക്, ഇതൊക്കെ നമ്മളെ അപകടത്തിലേക്ക് വരുന്നതാണ് നമ്മുടെ ഇന്ദ്രിയങ്ങൾ. 25-ാമത്തെ ശ്ലോകം. ലവന്തേ ബ്രഹ്മനിർവാണ മൃഷയക്ഷീണ കൽമഷ ചിന്നദ്വൈതയതാത്മാനഃ സർവഭൂതാഹിതേരത. സംശയങ്ങളിൽ നിന്ന് ഉത്ഭവിക്കുന്ന ദ്വന്ദ്ങ്ങൾക്ക് അതീതരായവരും മനസ്സ് തന്നിൽ തന്നെ വ്യാപരിക്കുന്നവരും എപ്പോഴും സകല ജീവജാലങ്ങളുടെയും ക്ഷേമൈശ്വര്യ പ്രവർത്തനങ്ങളിൽ തിരക്കിട്ട് പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നവരും സർവപാപങ്ങളിൽ നിന്നും മോചനം നേടിയവരുമായിട്ടുള്ളവർ ബ്രഹ്മനിർവാണം പോകുന്നു. കാമക്രോധ വിമുക്താനാം യദീനാം യഥചേതസാം അഭീതോ ബ്രഹ്മനിർവാണം വർത്തതേ വിദിതാത്മനാം. കാമക്രോധങ്ങൾ ഒഴിഞ്ഞ് അച്ചടക്കത്തോടെ പരിപൂർണതയ്ക്ക് വേണ്ടി അനവരതം യത്നിക്കുന്ന ആത്മസാക്ഷാത്കാരം നേടിയവർക്ക് അജിരേണ പരമപദപ്രാപ്തി സുനിശ്ചിതമാണ്. നമ്മള് കഴിഞ്ഞ ക്ലാസ്സിലൊക്കെ പറഞ്ഞല്ലേ, നമ്മള് കാമം, ക്രോധം അല്ലെ, ക്രോധം സർവനാശമാണ് അല്ലെ. അപ്പൊ അത് പലതരത്തിൽ എല്ലാ തരത്തിലും നമ്മളെ നശിപ്പിക്കുന്നതാണ് അല്ലെ. അപ്പൊ അതൊക്കെ ഇല്ലാതാക്കണം എന്ന് നമ്മൾ പഠിച്ചു അല്ലെ. ഇവിടെ പറയുന്ന കാമക്രോധങ്ങളൊക്കെ കഴിഞ്ഞ് അച്ചടക്കത്തോടെ പരിപൂർണതയ്ക്ക് വേണ്ടി പ്രയത്നിക്കുന്നവർക്ക്, ആത്മസാക്ഷാത്കാരം നേടിയവർക്ക് അജിരേണ പരമപദപ്രാപ്തി സുനിശ്ചിതമാണ് അല്ലെ. പരമപദപ്രാപ്തി എന്ന് പറഞ്ഞാൽ എന്താണ്? ഭഗവത് ധാമത്തിൽ എത്തിച്ചേരുക അല്ലെ, ഭഗവാന്റെ പാദത്തിൽ എത്തിച്ചേരുക. നോട്ടം കൊണ്ട് മാത്രമാണ് ഇത്രയും മത്സ്യം കുഞ്ഞുങ്ങളെ പോറ്റുന്നത്. രണ്ടും ഉദാഹരണങ്ങൾ പറയുന്നു. പിന്നെയോ ആമ ധ്യാനം കൊണ്ടും. ആമ കരയിലാണ് മുട്ടയിടുന്നത്, വെള്ളത്തിൽ കിടന്നുകൊണ്ട് ആ മുട്ടകളിൽ മനസ്സൂന്നുകയും ചെയ്യുന്നു. ഇവിടെ മത്സ്യങ്ങള് അതിന്റെ നോട്ടം കൊണ്ടാണ് കുഞ്ഞുങ്ങളെ വളർത്തുന്നതെന്ന് പറയുന്നു. ആമയോ കരയിൽ മുട്ടിയിട്ടിട്ട് വെള്ളത്തിൽ കിടന്നിട്ട് ആ മുട്ടകളിൽ മനസ്സൂന്നുകയും ചെയ്യുന്നു. അതുപോലെ കൃഷ്ണാബോധമുള്ള ഭക്തനും ഭഗവത് ധാമത്തിൽ നിന്ന് വിദൂരസ്ഥനെങ്കിലും നിരന്തരമായ ധ്യാനം കൊണ്ടും കൃഷ്ണാബോധ പ്രവർത്തനം കൊണ്ടും ആ ധാമത്തിലേക്ക് സ്വയം ഉയരാം. ഭൗതിക ക്ലേശങ്ങളുടെ ആഘാതം അയാൾക്ക് അനുഭവപ്പെടില്ല. സദാ പരമപുരുഷനിൽ മുഴുകിയിരിക്കുന്നത് മൂലം പ്രാപഞ്ചിക ക്ലേശങ്ങൾ തീണ്ടാത്ത ഈ അവസ്ഥയാണ് ബ്രഹ്മനിർവാണം. നമ്മൾ നേരത്തെ ഗോലോക ചാർട്ടിൽ കണ്ടു അല്ലെ. നമ്മൾ ഈ ഇവിടെ നിന്നും ജപിക്കുന്ന ആ മന്ത്രം നേരിട്ട് ഭഗവാന്റെ അടുത്തേക്ക് എത്തിച്ചേരുന്നു അല്ലെ, ഗോലോക വൃന്ദാവനത്തിൽ എത്തിച്ചേരുന്നു. അപ്പൊ ഈ ഭൗതിക ലോകത്തിലുള്ള മന്ത്രമല്ലാതെ അല്ലെ, ഗോലോകേര പ്രേമത്താന് ഹരിനാം സങ്കീർത്തൻ എന്ന് പറയും, ഗോലോക വൃന്ദാവനത്തിലുള്ള മന്ത്രമാണ് അല്ലെ. അപ്പൊ അത് നമ്മൾ ജപിക്കുമ്പോൾ നേരിട്ട് ഭഗവാന്റെ അടുത്തേക്ക് എത്തിച്ചേരുന്നു. അപ്പൊ നമ്മൾ ഒരിക്കലും ഭഗവാനുമായിട്ട് അകന്നിട്ടല്ല ഉള്ളത് അല്ലെ. നമ്മൾ പഠിച്ചു എല്ലാവരുടെ ഹൃദയത്തിലും ഭഗവാൻ പരമാത്മാവായിട്ടുണ്ട് അല്ലെ. നമ്മൾ ഒരിക്കലും ഭഗവാനിൽ നിന്ന് അകന്നിട്ടല്ല അല്ലെ, എപ്പോഴും ഭഗവാൻ നമ്മുടെ കൂടെ ഉണ്ട് അല്ലെ. കലികാലെ നാമരൂപേ കൃഷ്ണാവതാരം. കലികത്തിൽ ഭഗവാൻ നാമത്തിന്റെ രൂപത്തിൽ തന്നെ ഉണ്ട് അല്ലെ. നമ്മൾ ഭഗവാന്റെ തിരുനാമം ജപിക്കുമ്പോൾ തീർച്ചയായിട്ടും ഭഗവാൻ നമ്മളെ കൂടെ തന്നെ ഉണ്ടാവും. ഇനി 29-ാമത്തെ ശ്ലോകം, അവസാനത്തെ ശ്ലോകം, വളരെ പ്രധാനപ്പെട്ട ഒരു ശ്ലോകമാണ്. ഭോക്താരാം യജ്ഞതപസാം സർവലോക മഹേശ്വരം സുഹൃതം സർവഭൂതാനാം ജ്ഞാത്വാ മാം ശാന്തി മൃച്ഛതി. ഭോക്താരാം യജ്ഞതപസാം സർവലോക മഹേശ്വരം സുഹൃതം സർവഭൂതാനാം ജ്ഞാത്വാ മാം ശാന്തി മൃച്ഛതി. യജ്ഞങ്ങളുടെയും തപസ്സുകളുടെയും ഭോക്താവും
ദേവന്മാരുടെയും സർവ്വലോകങ്ങളുടെയും അധിപനും എല്ലാ ജീവികളുടെയും സുഹൃത്തും അഭ്യുതകാംക്ഷിയുമാണ് ഞാൻ എന്ന് മനസ്സിലാക്കിയ തികഞ്ഞ കൃഷ്ണാബോധമുള്ള വ്യക്തി ഭൗതിക ക്ലേശങ്ങൾ ഒഴിഞ്ഞ് ശാന്തി നേടുന്നു. അപ്പൊ ഇവിടെ ഭഗവാൻ പറയുന്നു, എല്ലാ യജ്ഞങ്ങളുടെയും തപസ്സുകളുടെയൊക്കെ ഭോക്താവ് അതാരാണ്? ഭഗവാനാണ്. എല്ലാ ദേവന്മാരുടെയും സർവ്വലോകങ്ങളുടെയും അധിപനും ഭഗവാനാണ്. എല്ലാ ജീവികളുടെയും സുഹൃത്തും അഭ്യുതകാംക്ഷിയുമാണ് ഭഗവാൻ. അല്ലെ, നമ്മൾ നേരത്തെ ഗോലോക ചാർട്ട് കണ്ടു അല്ലെ. എല്ലാറ്റിനും ഉപരിയായിട്ടാണ് ആ ഗോലോക വൃന്ദാവനം അല്ലെ, അവിടെയാണ് ഭഗവാൻ ഉള്ളത് അല്ലെ. ആ ഭഗവാനിൽ നിന്നാണ് മറ്റുള്ള വിസ്തരണങ്ങളൊക്കെ അവതാരങ്ങളൊക്കെ ഉണ്ടായിട്ടുള്ളത് അല്ലെ. എല്ലാറ്റിന്റെയും നിയന്താവ് ഭഗവാനാണ് അല്ലെ. മാതൃഹി ദേവാന എന്ന് പറയുന്നത് ദേവന്മാരുടെയൊക്കെ നിയന്താവ് ഭഗവാനാണ്. എല്ലാ യജ്ഞങ്ങളുടെയും തപസ്സുകളുടെയൊക്കെ ഭോക്താവ്, ആസ്വാദകൻ, പരമ ആസ്വാദകൻ ഭഗവാനാണ്. അപ്പൊ നമ്മൾ യജ്ഞങ്ങൾ ചെയ്യുന്നതും തപസ് ചെയ്യുന്നതും ഒക്കെ ആരെ സംതൃപ്തനാക്കാനാണ്? ഭഗവാനെ സംതൃപ്തനാക്കാനാണ് അല്ലെ. ഭഗവാനെ സമർപ്പിച്ചുകൊണ്ട് ചെയ്യണമെന്ന് പറയുന്നു. നമ്മൾ പഠിക്കും ഇനി 9ാമത്തെ ചാപ്റ്ററിൽ പറയുന്നുണ്ട് ഭഗവാൻ, യത് കരോഷി യദശ്നാസി യജ്ജുഘോഷി തദാസി യത് തപസ്യസ്യ കൗന്ദേയ തത് കുരുഷമദർപ്പണം. നമ്മൾ എന്ത് തപസ്യരികൾ ചെയ്യുന്നുണ്ടോ, എന്ത് ദാനധർമ്മങ്ങൾ ചെയ്യുന്നുണ്ടോ, എന്ത് യജ്ഞങ്ങൾ ചെയ്യുന്നുണ്ടോ, എന്ത് നിവേദിക്കുന്നുവോ ഒക്കെ ഭഗവാന് സമർപ്പിച്ചുകൊണ്ട് ചെയ്യാനായിട്ട് പറയുന്നു. എങ്കിൽ മാത്രമേ അത് പരിപൂർണതയിൽ എത്തുകയുള്ളൂ എന്ന് പറയുന്നു. അപ്പൊ അതുകൊണ്ട് തന്നെ ഇവിടെ പറയുന്നു, എല്ലാ യജ്ഞങ്ങളുടെയും തപസ്സുകളുടെ ഒക്കെ ഭോക്താവ് ഭഗവാനാണ്. അപ്പൊ നമ്മളെല്ലാം ചെയ്യുമ്പോൾ ആരെ സംതൃപ്തനാക്കാനാണ്? ഭഗവാനെ സംതൃപ്തനാക്കാണ് അല്ലെ. എല്ലാം ഭഗവാനെ സമർപ്പിച്ചുകൊണ്ട് ചെയ്യണമെന്ന് പറയുന്നു. എന്ന് പറയുന്നത് എല്ലാ ദേവന്മാരുടെയും സർവ്വലോകങ്ങളുടെയൊക്കെ അധിപൻ, നിയന്താവ് എന്ന് പറയുന്നത് ഭഗവാനാണ്. പിന്നെ എല്ലാ ജീവികളുടെയും സുഹൃത്തും അഭ്യുതകാംക്ഷി. നമ്മുടെ യഥാർത്ഥ സുഹൃത്ത് ഭഗവാനാണ്. അഭ്യുതകാംക്ഷി, നമുക്ക് നല്ലത് മാത്രം വരാനായിട്ട് ആഗ്രഹിക്കുന്നത്, നമുക്ക് നല്ല വരാനായിട്ട് ആഗ്രഹിക്കുന്നത് ഭഗവാനാണ് അല്ലെ. അപ്പോ നമ്മുടെ യഥാർത്ഥ സുഹൃത്ത് എന്ന് പറയുന്നത് ഭഗവാനാണ് എന്ന് പറയുന്നു. അപ്പൊ എത്രയോ ജന്മങ്ങളായിട്ട് നമ്മുടെ സുഹൃത്താണ് ഭഗവാൻ അല്ലെ. നമുക്ക് ഈ ജന്മത്തിൽ കുറച്ച് സുഹൃത്തുക്കളൊക്കെ ഉണ്ടാവും അല്ലെ. അപ്പൊ നമ്മുടെ യഥാർത്ഥമായിട്ടുള്ള സുഹൃത്തും അഭ്യുതകാംക്ഷി, നമുക്ക് നന്മ മാത്രം ആഗ്രഹിക്കുന്നതും ഭഗവാനാണ്. അങ്ങനെ മനസ്സിലാക്കിയ തികഞ്ഞ കൃഷ്ണാബോധമുള്ള വ്യക്തി ഭൗതിക ക്ലേശങ്ങളൊക്കെ കഴിഞ്ഞ് ശാന്തി നേടുന്നു എന്ന് പറയുന്നു. ഈ ശ്ലോകത്തെ പ്രഭുപാദർ ശാന്തി മന്ത്രമായിട്ട് പറയുന്നു. നമുക്കറിയാം രാജ്യങ്ങൾ തമ്മിൽ യുദ്ധങ്ങളെ മറ്റും അങ്ങനെ പലതരത്തിലുള്ള യുദ്ധങ്ങളും മറ്റും നടക്കുന്ന അല്ലെ ഒക്കെ എന്താണ്? എൻ്റേത് എന്നുള്ള ധാരണയുള്ളത് കൊണ്ടാണ് അല്ലെ. ഇത് എൻ്റെ രാജ്യം അല്ലെ, എൻ്റെ സമ്പത്ത്, ഇങ്ങനെയൊക്കെ ഉള്ളത് കൊണ്ടാണ് പ്രശ്നങ്ങളൊക്കെ ഇവിടെ ഉണ്ടാവുന്നത് അല്ലെ. അതിൽ ഭഗവാൻ ഇവിടെ എന്താ പറയുന്നത്? എല്ലാറ്റിൻ്റെയും ഭോക്താവ്, പരമമായ ആസ്വാദകൻ, പരമമായിട്ടുള്ള ഭോക്താവ് എന്ന് പറയുന്നത് ഭഗവാനാണ് അല്ലെ. അപ്പൊ ഇവിടെ കാണുന്നതൊക്കെ ഭഗവാന്റേതാണ് അല്ലെ. ഭഗവാൻ നമ്മളോട് കാരുണ്യം കാണിക്കുന്നത്, നമ്മളെ സുഹൃത്തും അഭ്യുതകാംക്ഷിയുമാണ്. അതുകൊണ്ട് എന്താണ്, നമുക്ക് ഇതൊക്കെ അനുഭവിക്കാം അല്ലെ. ഒന്നും റെന്റൊന്നും കൊടുക്കാതെ നമുക്കിതൊക്കെ ആസ്വദിക്കാം അല്ലെ. അപ്പോൾ അതൊക്കെ നമുക്ക് അനുഭവിക്കാം അല്ലെ. അപ്പൊ നമ്മുടെ സ്വത്ത്, നമ്മുടെ സ്ഥലം, നമ്മുടെ സ്വത്ത് എന്നൊക്കെ നമ്മൾ പറയല്ലേ. അപ്പൊ അതിനെ കുറിച്ചിട്ട് പ്രഭാത നമ്മൾ ജനിക്കുന്നതിന്റെ മുന്നേ ഇപ്പൊ നമുക്കൊരു ഭൂമി ഉണ്ടെന്ന് വിചാരിച്ചാൽ അത് നമ്മൾ ജനിക്കുന്നതിന്റെ മുന്നേ ഉണ്ട് അല്ലെ. അപ്പൊ നമ്മൾ ഉള്ളപ്പോഴുണ്ട്. നമ്മള് ഇവിടെ ഈ ശരീരം ഉപേക്ഷിച്ച് കഴിഞ്ഞാലും അത് ഇവിടെ തന്നെ ഉണ്ട് അല്ലെ. നമ്മുടേതാണെങ്കിൽ നമ്മൾ വരുമ്പോൾ കൊണ്ടുവരണം അല്ലെ, പോകുമ്പോൾ കൊണ്ടുപോകണം അല്ലെ. അല്ല, അതൊക്കെ ഭഗവാന്റേതാണ്. നമ്മൾ വരുന്നതിന്റെ മുന്നേ ഇവിടെ അതുണ്ട് അല്ലെ. നമ്മൾ പോയി കഴിഞ്ഞാലും അത് ഇവിടെ ഉണ്ട് അല്ലെ. അപ്പൊ അത് നമ്മുടേതല്ല അല്ലെ, എല്ലാം ഭഗവാന്റേതാണ്. എന്നാലും ഭഗവാൻ നമ്മോട് കാരുണ്യം കാണിക്കുന്നു. അതൊക്കെ നമുക്ക് അനുഭവിക്കാനായിട്ട് ഭഗവാൻ നമുക്ക് വിട്ടുതരും. കൃഷ്ണാബോധ പ്രവർത്തനം എന്ന് പറയുന്നത് ഭഗവാനാണ് എല്ലാറ്റിൻ്റെയും പരമാധികാരി. ഭഗവാനാണ് പരമമായ ഭോക്താവ്, പരമമായ ആസ്വാദകൻ. ഭഗവാനാണ് നമ്മുടെ യഥാർത്ഥ സുഹൃത്തും അഭ്യുതകാംക്ഷിയും. ഇത്രയുമാണ് ഈ അധ്യായത്തിലുള്ളത്. പിന്നെ നാളെ വളരെ പ്രധാനപ്പെട്ട ഒരു ദിവസമാണ് നരസിംഹ ചതുർദശി. നരസിംഹ ഭഗവാൻ അവതരിച്ചിട്ടുള്ള ആ ശുഭദിനം. അപ്പോൾ സന്ധ്യ വരെ ഉപവാസമാണ്. പറ്റുന്നവർക്ക് എടുക്കാം, പറ്റാത്ത പ്രശ്നമില്ല. പറ്റുന്നവരൊക്കെ അങ്ങനെ എടുക്കുക അല്ല. എന്തെങ്കിലും ഏകാദശി പോലുള്ള ഏകാദശിക്കൊക്കെ എടുക്കുന്ന പോലെ ഫ്രൂട്ട്സ് ഒക്കെ കഴിച്ചിട്ട് എടുക്കാൻ പറ്റുന്നവർക്ക് അങ്ങനെ എടുക്കാം. അപ്പം പറ്റുന്ന രീതിയിൽ എടുക്കാം. നമ്മൾ നാളെ കൂടുതൽ ഭഗവാന്റെ തിരുനാമം ജപിക്കുക,
ഭക്തി സേവനങ്ങളൊക്കെ ചെയ്യുക, ശ്രീമദ് ഭഗവത്ഗീത ഇതൊക്കെ വായിക്കുക. ഇതൊക്കെയാണ് പ്രധാനമായിട്ടും നമ്മൾ ചെയ്യേണ്ടത് ഭക്തിയുത സേവനങ്ങൾ. അപ്പോൾ നരസിംഹ ഭഗവാൻ നിങ്ങളൊക്കെ കേട്ടിട്ടുണ്ടാവും അല്ലെ, എന്താണ് ആ ഒരു ഭക്തനെ സംരക്ഷിക്കാനായിട്ട് മാത്രം എടുത്തിട്ടുള്ളതാണ് ഈ അവതാരം അല്ലെ. ആ ഭക്തപ്രഹ്ലാദനെ സംരക്ഷിക്കാനായിട്ട് രക്ഷിക്കാനായിട്ട് മാത്രം. ഇപ്പൊ നാളെ ഇസ്കോൺ ബാംഗ്ലൂരിന്റെ വക 5:30 മുതൽ 8:30 വരെ അഭിഷേകവും മറ്റ് പ്രഭാഷണങ്ങളും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ അതിൽ നിങ്ങൾക്ക് പങ്കെടുക്കാം. അതിന്റെ ലിങ്ക് ഗ്രൂപ്പിൽ ഷെയർ ചെയ്യും. ഈ ലിങ്ക് അല്ല, അത് വേറെ ലിങ്കാണ്. ഗ്രൂപ്പിൽ ഷെയർ ചെയ്തിട്ടുണ്ടെന്ന് തോന്നുന്നു. അതൊന്നുകൂടി ചെയ്യാം. അപ്പൊ ഇത് നമ്മുടെ ഇസ്കോണിന്റെ ഹെഡ് ക്വാർട്ടേഴ്സ് ആയിട്ടുള്ള മായാപൂരിലുള്ള നരസിംഹ ഭഗവാനാണ്. ആ ഉഗ്ര നരസിംഹം, 8 കൈകളോട് കൂടിയിട്ടുള്ള നരസിംഹ ഭഗവാൻ. അധിക സ്ഥലങ്ങളിലൊന്നും ഇങ്ങനെ 8 കൈകളോട് കൂടിയിട്ടുള്ള ഉഗ്ര നരസിംഹ ഭഗവാനെ കാണാൻ പ്രയാസമാണ് അല്ലെ. എല്ലായിടത്തും ശാന്ത നരസിംഹനായിട്ടുള്ളതാണ് ഉണ്ടാവുക. ലക്ഷ്മി നരസിംഹനായിട്ട്, ലക്ഷ്മി ദേവിയുടെ കൂടെ ഉള്ള നരസിംഹ ഭഗവാനാണ് അല്ലെ. ഓ ഇവിടെ ശ്രീമദ് ഭാഗവതത്തിലുള്ള കുറച്ച് കാര്യങ്ങൾ ഇവിടെ പറയുന്നു. ഭക്തരക്ഷകൻ, ഐഹിക ലോകത്തിന്റെ പുരാവൃത്തത്തിൽ നമുക്ക് അദ്ദേഹത്തിന്റെ അതീന്ദ്രിയ ഗുണങ്ങളെ ആസ്വദിക്കുവാൻ കഴിയും. ഭഗവാൻ സ്വഭക്തരെ സംരക്ഷിക്കുവാനും അഭക്തരെ ഉന്മൂലനം ചെയ്യാനും വേണ്ടിയിട്ട് സ്വയം അവതരിക്കുന്നു. അദ്ദേഹത്തിന്റെ പ്രവർത്തനങ്ങളെല്ലാം തന്നെ സ്വഭക്തരുമായുള്ള നാദീഭാവത്തിലുള്ളതാവുന്നു. ഈ നരസിംഹ ഭഗവാൻ അവതരിച്ചിട്ടുള്ളത് സത്യയുഗത്തിലാണ് അല്ലെ. സത്യയുഗത്തിലാണ് ആ ഹിരണ്യകശിപു ഉണ്ടായിരുന്നത്. അപ്പോൾ നരസിംഹ ഭഗവാൻ എപ്പോഴും ഉണ്ട് ഭക്തന്മാരെ സംരക്ഷിക്കാനായിട്ട്. നമ്മൾ എല്ലാ ഇസ്കോണിന്റെ ക്ഷേത്രങ്ങളിലൊക്കെ നരസിംഹ ആരതി, നരസിംഹ പൂജ എല്ലാ ദിവസവും ചെയ്യും. എല്ലാ ദിവസവും രാവിലെയും വൈകിട്ടും ഒക്കെ നരസിംഹ ആരതി ചെയ്യും, നരസിംഹ പൂജ ചെയ്യും. എന്താണ് കാര്യം? നമ്മുടെ ഭക്തിയിലുള്ള തടസ്സങ്ങളൊക്കെ നീക്കുന്നത് നരസിംഹദേവനാണ്, നരസിംഹ ഭഗവാനാണ്. സർവ ഭക്തി വിഘ്ന വിനാശനകാരി നരസിംഹ ഭഗവാൻ എന്ന് പറയും. സർവ ഭക്തിയിലുള്ള സകല വിഘ്നങ്ങളും തടസ്സങ്ങളും നീക്കുന്നത് നരസിംഹദേവനാണ്, നരസിംഹ ഭഗവാനാണ്. അതുകൊണ്ട് ആ നരസിംഹ ഭഗവാനോട് നമുക്കൊക്കെ പ്രാർത്ഥിക്കാം. ഭക്തിയിൽ തടസ്സങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ നീക്കി തരാനായിട്ട് അല്ലെ. അപ്പോ അത്രയും ഭക്തന്മാരെ സംരക്ഷിക്കുന്നതാണ് നരസിംഹ ഭഗവാൻ അല്ലെ. നിങ്ങൾക്കൊക്കെ അറിയായിരിക്കും അല്ലെ ഭക്തപ്രഹ്ലാദന്റെ കാര്യമൊക്കെ. അതിനെക്കുറിച്ചൊക്കെ ശ്രീമദ് ഭാഗവതം 7ാമത്തെ സ്കന്ധത്തിൽ പൂർണ്ണമായിട്ടും വിവരിച്ചിട്ടുണ്ട്. അപ്പോ എന്താ പറയാ, ഹിരണ്യകശിപു അല്ലെ എല്ലാ തരത്തിലും എന്താണ് ആ ഭക്തപ്രഹ്ലാദനെ ദ്രോഹിച്ചിട്ടുണ്ടായിരുന്നു അല്ലെ. യഥാർത്ഥത്തിൽ ആരാണ്? പിതാവാണ് അല്ലെ, സംരക്ഷകനാണ്. ആ പ്രഹ്ലാദന്റെ പിതാവാണ്, സംരക്ഷകനാണ് അദ്ദേഹം. എന്നെങ്കിലും എല്ലാ തരത്തിലും ഉപദ്രവിച്ചു അല്ലെ. പലതരത്തിലും തിളക്കുന്ന എണ്ണയിലിട്ടു, പിന്നെ മതയാനെ കൊണ്ട് ചവിട്ടിച്ചു, വിഷപ്പാമ്പുകളുടെ ഇടയിലിട്ടു, പിന്നെ ആ ഹോളികയുടെ മടിയിലിരുത്തിച്ചു കത്തിക്കാനായിട്ട് അല്ലെ. എന്നാൽ ഹോളിക കത്തിച്ചാമ്പലാകുകയുണ്ടായി. അതാണ് ഹോളിയായിട്ട് ആഘോഷിക്കുന്നത്. ഹോളികക്ക് വരം കിട്ടിയിരുന്നു, എന്താണ് അത് ഒരു കവറിങ് ഉണ്ട്, അതുകൊണ്ട് തീ പിടിക്കില്ല. എന്നാൽ ഒരു ഭക്തനെ അപായപ്പെടുത്താനായിട്ട് ശ്രമിച്ചപ്പോൾ ആ ഹോളികയുടെ ആവരണം ഭക്തനെ സംരക്ഷിച്ചു, ഹോളിക കത്തിച്ചാമ്പലാകുകയുണ്ടായി. പിന്നെ പലതരത്തിലും ആ പാലിൽ വിഷം ചേർത്തിട്ട് അമ്മയുടെ കയ്യിൽ തന്നെ കൊടുക്കുകയുണ്ടായി. അങ്ങനെ പലതരത്തിലും ഭക്തപ്രഹ്ലാദനെ വധിക്കാനായിട്ട് പർവ്വതത്തിന്റെ മുകളിൽ നിന്ന് ചാടുകയുണ്ടായി. അങ്ങനെ പലതരത്തിലും ദ്രോഹിക്കുകയുണ്ടായി. എന്നാലേ അപ്പോഴൊന്നും ഭക്തപ്രഹ്ലാദൻ ചെയ്തിട്ടുള്ള തെറ്റെന്താണ്? ഭഗവാന്റെ തിരുനാമം ജപിക്കുന്നു. എപ്പോഴും ഭഗവാന്റെ തിരുനാമം ജപിക്കുന്നു. മറ്റുള്ളവർക്കൊക്കെ അത് പറഞ്ഞു കൊടുക്കുന്നു അല്ലെ, ജപിക്കാനായിട്ട് അവരോട് പറഞ്ഞു കൊടുക്കുന്നു. അപ്പോ അതാണ് ആ ഹിരണ്യകശിപുവിനെ കോപിഷ്ഠനാക്കിയത് അല്ലെ. ആ ഹിരണ്യകശിപുവിനെ എല്ലാവരും ആ ഹിരണ്യകശിപുവിനെയാണ് ഭഗവാനായിട്ട് കരുതിയിരുന്നത്. അപ്പൊ എല്ലാവരും ആ ഹിരണ്യകശിപുവിനെ ജയ് വിളിക്കണം. ഹിരണ്യകശിപാണ് ദൈവം, ഭഗവാൻ എന്ന് പറയാൻ വേണ്ടിയിട്ട്. അപ്പോ എന്നാലേ ഭക്തപ്രഹ്ലാദന് അറിയാം ഭഗവാനാണ് പരമദിവ്യോത്തമ പുരുഷൻ എന്നുള്ളത് അല്ലെ. എവിടുന്നാണ് ഈ ഭക്തപ്രഹ്ലാദൻ ജനിച്ചിട്ടുള്ളത്? അസുരകുലത്തിലാണ്. എവിടുന്നാണ് ഈ ജ്ഞാനം ലഭിച്ചിട്ടുണ്ടായിരുന്നത്? നാരദമുനിയിൽ നിന്നും. ആ ഹിരണ്യകശിപു തപസ് ചെയ്യാനായിട്ട് പോയപ്പോഴ് ദേവന്മാരെയും ആ ഹിരണ്യകശിപുവിന്റെ ആ ഭാര്യയെ അവിടെ നിന്ന്
എന്താണ് വധിക്കാനായിട്ട് കടത്തിക്കൊണ്ടുപോവുകയുണ്ടായി. അപ്പോഴവിടെ നാരദർ വന്നിട്ട് അത് തടയുകയുണ്ടായി. ആ സമയത്ത് ആ കയാതു ഗർഭിണിയായിരുന്നു. അപ്പോ ഇനി ഒരു ഹിരണ്യകശിപു തന്നെ വീണ്ടും ഇവളുടെ ഗർഭത്തിൽ പിറക്കും, അത് ദേവന്മാർക്കൊക്കെ അപകടങ്ങൾ ഉണ്ടാക്കും എന്ന് പറഞ്ഞിട്ട് ആ വധിക്കാനായിട്ട് ആയിരുന്നു അങ്ങനെ കൊണ്ടുപോകുന്നത്. നാരദമുനി പറഞ്ഞു, ഈ ഇനി ജനിക്കാൻ പോകുന്നത് ഒരു ഭഗവാന്റെ പ്രിയ ഭക്തനാണ്, അപ്പൊ അതുകൊണ്ട് ഒരിക്കലും ഈ കൊല്ലരുത് എന്ന് പറയുകയുണ്ടായി. അങ്ങനെ ആ നാരദമുനി ആ കയാതുവിനെ ഹിരണ്യകശിപു വരുന്നത് വരെ സംരക്ഷിക്കുകയുണ്ടായി. അപ്പോഴേ നാരദമുനി ഭക്തിയുത സേവനത്തെക്കുറിച്ചും ശ്രീമദ് ഭാഗവതും ഒക്കെ ആ കയാതുവിന് പറഞ്ഞു കൊടുക്കുമായിരുന്നു. എന്നാൽ കയാതു ചിലപ്പോഴൊക്കെ ഉറങ്ങുന്നുണ്ടാവും, എന്നാലേ ആ ഭക്തപ്രഹ്ലാദൻ, ആ ഗർഭസ്ഥ ശിശുവായിരിക്കുന്ന ഭക്തപ്രഹ്ലാദൻ ഇതൊക്കെ കേട്ടിരുന്നു. അപ്പോ ആ ഗർഭസ്ഥ ശിശുവായിട്ടുള്ള ആ ഭക്തപ്രഹ്ലാദൻ ഈ കാര്യങ്ങളൊക്കെ കുറിച്ച് കേട്ടു. അതാണ് ഭക്തപ്രഹ്ലാദൻ ഇത്രയും വലിയ ഭഗവാന്റെ ഭക്തനായിട്ടുള്ളത്. അല്ലാതെ എന്താണ് നമുക്ക് അത്ഭുതം തോന്നുന്നു അല്ലെ, ഒരു അസുരന്റെ പുത്രനായിട്ട് എങ്ങനെ ഭക്തനായി എന്നുള്ളത് അല്ലെ. ആ ശുദ്ധ ഭക്തന്റെ കാരുണ്യം കൊണ്ട്, നാരദമുനിയുടെ കാരുണ്യം കൊണ്ട് ആ പരിശുദ്ധ ഭക്തി ലഭിക്കുകയുണ്ടായി. അപ്പൊ ആ നാരദമുനിയിൽ നിന്ന് കേട്ടിട്ടുള്ള കാര്യങ്ങളാണ് പിന്നീട് തന്റെ കൂട്ടുകാർക്കൊക്കെ ഉപദേശിച്ചു കൊടുക്കുന്നത്. കൂട്ടുകാരൊക്കെ ആരാണ്? അസുരന്മാരുടെ മക്കൾ തന്നെയാണല്ലേ. അപ്പൊ അവരോടൊക്കെ ഭഗവാന്റെ തിരുനാമം ജപിക്കുന്നതിനെ കുറിച്ചൊക്കെ പറഞ്ഞു കൊടുത്തു. നവവിധ ഭക്തി നമ്മൾ പറഞ്ഞല്ലേ, നവവിധ ഭക്തി ഇത് ചെയ്യാനായിട്ട് പറഞ്ഞു കൊടുക്കുന്നത്. ശ്രവണം, കീർത്തനം, സ്മരണം, പാദസേവനം, അർച്ചനം, വന്ദനം, ദാസ്യം, സാഖ്യം, ആത്മനിവേദനം, ഇങ്ങനെയുള്ള ഭക്തിയുത സേവനങ്ങളൊക്കെ ചെയ്യാനായിട്ട് പറഞ്ഞു കൊടുക്കുകയുണ്ടായി. അപ്പൊ ഇതൊക്കെ എന്താണ്, അവിടെ ആ ഗുരുകുലത്തിലെ 2 പേരെ അവിടെ നിയമിച്ചിരുന്നു. ആ ശുക്രാചാര്യരുടെ മക്കളായിട്ടുള്ള ശണ്ഡ, അമർക്ക എന്നുള്ള 2 പേരെയാണ് ഈ ഭക്തപ്രഹ്ലാദനെയൊക്കെ പഠിപ്പിക്കാനായിട്ട് ഹിരണ്യകശിപു ആക്കിയിട്ടുണ്ടായിരുന്നത്. എന്നാലേ അവരോട് പോലും ഭഗവാന്റെ തിരുനാമം ജപിക്കാനായിട്ട് ഭക്തപ്രഹ്ലാദൻ പറഞ്ഞു കൊടുക്കുകയുണ്ടായി. മറ്റുള്ളവരെ കൊണ്ടൊക്കെ ചെയ്യിപ്പിക്കുകയുണ്ടായി. അപ്പൊ കുറെ കഴിഞ്ഞിട്ട് ഹിരണ്യകശിപു വന്ന് നോക്കുമ്പോഴും ഭക്തപ്രഹ്ലാദനും മറ്റുള്ളവരൊക്കെ ഭഗവാന്റെ നാമം ജപിക്കുന്നു. ഭഗവാൻ ആരാണ്? ഹിരണ്യകശിപുവിന്റെ ശത്രുവാണ് അല്ലെ. എന്തുകൊണ്ടാണ് ശത്രുത ഉണ്ടായിട്ടുള്ളത്? ആ ഹിരണ്യാക്ഷൻ, സഹോദരനായിട്ടുള്ള ഹിരണ്യാക്ഷനെ വധിച്ചിട്ടുണ്ടായിരുന്നു വരാഹദേവായിട്ട് വന്നിട്ട് അല്ലെ. അപ്പൊ ആ വരാഹമൂർത്തിയായിട്ട് വന്നിട്ട് ഭഗവാൻ തന്നെ, നാരായണൻ തന്നെ വധിച്ചു. അപ്പൊ നാരായണനുമായിട്ട് എപ്പോഴും ശത്രുതയിലായിരുന്നു. ആ ശത്രുവിന്റെ നാമമാണ് ജപിക്കുന്നത് അല്ലെ. അപ്പൊ അങ്ങനെ ആ ശണ്ഡാമർക്കയോട് പറഞ്ഞു, നിങ്ങൾ എന്താണ് ഈ പഠിപ്പിച്ചു കൊടുക്കുന്നത് എന്ന് പറയുകയുണ്ടായി. അവര് പറഞ്ഞു, നമ്മൾ പഠിപ്പിച്ചു കൊടുത്ത കാര്യമൊന്നല്ല ഇത്, നമ്മളും കൂടി ഇനി ഇവരെ കൂടെ നിന്ന് കഴിഞ്ഞാല് നമ്മളും ഇതുപോലെ നാമം ജപിക്കേണ്ടി വരും എന്ന് പറയുകയുണ്ടായി. അപ്പോ അങ്ങനെ അത് നിർത്താനായിട്ട് ആവശ്യപ്പെട്ടു. എന്നാല് ഭക്തപ്രഹ്ലാദൻ ഒരിക്കലും ഭഗവാന്റെ നാമം ജപിക്കുന്നതും ഭക്തിയുത സേവനങ്ങൾ ചെയ്യുന്നതും നിർത്താൻ തയ്യാറായിട്ടില്ല. അപ്പൊ അതിനുകൊണ്ടാണ് ഇത്രയും കഠിനമായിട്ടുള്ള ശിക്ഷകളൊക്കെ ചെയ്യുകയുണ്ടായത്. എന്നാല് അതുകൊണ്ട് ഒന്നും ഭക്തപ്രഹ്ലാദനെ തോൽപ്പിക്കാൻ കഴിയും. അപ്പോ ഹിരണ്യകശിപു ബ്രഹ്മാവിനെ തപസ് ചെയ്തിട്ട് വലിയ വരങ്ങളൊക്കെ നേടുകയുണ്ടായി അല്ലെ. എന്നെ ആരും വധിക്കാൻ പാടില്ല, എനിക്ക് മരണം ഉണ്ടാവരുത് എന്നതാണ് ആദ്യം വരം ചോദിച്ചത്. ബ്രഹ്മാവ് പറഞ്ഞു, എനിക്ക് തന്നെ മരണമുണ്ട് അല്ലെ. ഭഗവത്ഗീതയിൽ നമ്മൾ പഠിക്കും, ആ ബ്രഹ്മ ഭുവനാർ ലോക പുനരാവർത്തിനോ അർജുന. ഭഗവാൻ പറഞ്ഞു, ബ്രഹ്മലോകത്തോളം പോയാലും അവിടെയും ജന്മമരണങ്ങളുണ്ട് അല്ലെ. എന്നാല് ബ്രഹ്മാവിന്റെ ആയുസ് നമ്മളെ പോലെ എല്ലാ കോടിക്കണക്കിന് വർഷങ്ങളുണ്ട്. അപ്പോ ബ്രഹ്മാവ് പറഞ്ഞു, എനിക്ക് അത് തരാൻ സാധിക്കില്ല. വേറെ വരങ്ങൾ ചോദിച്ചു, ധാരാളം വരങ്ങൾ. എന്താണ്, എന്നെ ദേവന്മാരോ മനുഷ്യരോ കൊല്ലരുത്, പിന്നെ ആയുധങ്ങൾ കൊണ്ട് എന്നെ ആരും കൊല്ലരുത്, സ്ത്രീയോ പുരുഷനെ കൊല്ലരുത്, പകലോ രാത്രിയോ കൊല്ലരുത്, ഭൂമിയിൽ ആകാശത്തെ വെച്ച് കൊല്ലരുത്, അങ്ങനെ കുറെ വരങ്ങൾ നേടുകയുണ്ടായി. അപ്പോ എന്താണ് ആ ഹിരണ്യകശിപു വിചാരിച്ചു, ഇങ്ങനെ ആരും ഉണ്ടാവില്ല അല്ലെ, ഇത്രയും വരങ്ങൾ നേടി, ഇത് ഇനി എന്നെ വധിക്കാൻ ആരും ഉണ്ടാവില്ല എന്നാണ് വിചാരിച്ചിട്ടുണ്ടായിരുന്നത് അല്ലെ. എന്നാല് എത്ര കണ്ട് ഭക്തന്മാരുടെ അടുത്ത് അധർമ്മം ചെയ്യുന്നു, ഭക്തന്മാരെ ദ്രോഹിക്കുന്നു എന്ന് ഭഗവാൻ നോക്കുന്നുണ്ടായിരുന്നു. അപ്പോ അത്രയും കൂടുതൽ ഭക്തപ്രഹ്ലാദനെ ദ്രോഹിച്ചപ്പോൾ ഭഗവാൻ നരസിംഹദേവനായിട്ട് അവതരിക്കുകയുണ്ടായി അല്ലെ. ആ ബ്രഹ്മാവരാണ് ഭഗവാന്റെ പ്രിയ ഭക്തനാണ്. അപ്പൊ ഒരു ഭക്തൻ കൊടുത്തിട്ടുള്ള
ആ വരങ്ങള് അതിനെ ലംഘിച്ചുകൊണ്ട് വേണ്ട എന്ന് വിചാരിച്ചിട്ട് ഈ കാര്യങ്ങളൊക്കെ സംരക്ഷിച്ചുകൊണ്ട് തന്നെയാണ് ഭഗവാൻ നരസിംഹദേവനായിട്ട് വന്നിട്ട് ആ ഹിരണ്യകശിപുവിനെ വധിച്ചിട്ടുണ്ടായിരുന്നു അല്ലെ. ആ ഹിരണ്യകശിപു ഭക്തപ്രഹ്ലാദനെ ചോദിച്ചു, നിന്റെ നാരായണൻ എവിടെയുണ്ട്? എല്ലായിടത്തും ഉണ്ടെന്ന് പറഞ്ഞല്ലേ. അപ്പൊ അവിടെ ഒരു ഫില്ലർ ഒരു തൂണ് കാണിച്ചിട്ട് ഇതിലുണ്ടോ എന്ന് ചോദിച്ചല്ലേ. ഹിരണ്യകശിപു നിർമ്മിച്ചിട്ടുള്ളതാണ് ആ കൊട്ടാരം. അതിലെ തൂണൊക്കെ ഹിരണ്യകശിപുവിന്റെ മുമ്പിൽ നിന്ന് ഉണ്ടാക്കിയിട്ടുള്ളതാണ് അല്ലെ. അപ്പൊ ഹിരണ്യകശിപുവിന് ഉറപ്പായിട്ടും വിശ്വാസമുണ്ട്, ഇതിൻ്റെ അകത്ത് ആരുമില്ല, നാരായണനും ആരുമില്ല, ഇവൻ വിളിക്കുന്ന ആ ഭഗവാൻ ഇല്ല. അപ്പൊ അതുകൊണ്ട് തന്നെ ധൈര്യത്തിൽ ചോദിക്കുകയുണ്ടായി, ഈ തൂണിലുണ്ടോ നിന്റെ ആ ഭഗവാൻ എന്ന് ചോദിച്ചു അല്ലെ നാരായണൻ. ഓ, ആ ഭക്തപ്രഹ്ലാദന് ഭഗവാനിൽ പൂർണ്ണ വിശ്വാസം ഉണ്ടായിരുന്നു അല്ലെ. എല്ലാറ്റിലും ഭഗവാനുണ്ട്. അപ്പോ ഈ തൂണിലും എൻ്റെ ഭഗവാനുണ്ട് എന്ന് പറയുകയുണ്ടായി അല്ലെ. അപ്പൊ അതിന്റെ ഫലമായിട്ട് ആ തൂണ് അടിച്ച് തകർക്കാനായിട്ട് നോക്കുമ്പോൾ തന്നെ നരസിംഹ ഭഗവാൻ ആ തൂണിൽ നിന്ന് പ്രത്യക്ഷമായി അല്ലെ. അപ്പൊ തൂണിൽ നിന്ന് അവതരിച്ചു. അപ്പൊ എന്താണ്, നമ്മൾ ഡ്രാമയൊക്കെ കാണുന്ന പോലെ രാവിലെ ഡ്രസ്സൊക്കെ ഇട്ടിട്ട് അതിൽ പോയിരുന്നതാണോ? അല്ല അല്ലെ. നിജഭക്ത ഭാഷിതം, ആ ഒരു ഭക്തന്റെ വാക്കുകൾ സത്യമാക്കാനായിട്ട് ഭഗവാൻ ആ തൂണിൽ നിന്ന് അവതരിച്ചു അല്ലെ. അപ്പൊ ആ ഭക്തന്റെ വാക്കുകള് അല്ലെ, പൂർണ്ണ വിശ്വാസം ഉണ്ടായിരുന്നു പ്രഹ്ലാദന്, എല്ലായിടത്തും ഭഗവാൻ ഉണ്ടെന്നല്ലേ. അപ്പൊ ആ ഭക്തന്റെ വാക്കുകൾ സത്യമാക്കാനായിട്ട് ഭഗവാൻ അവതരിക്കുന്നുണ്ടായി അല്ലെ. എല്ലാ വരങ്ങളും ആ ബ്രഹ്മാകൂടത്തിലുള്ള വരങ്ങളൊക്കെ ലംഘിക്കാതെ തന്നെ ആ ഹിരണ്യകശിപുവിനെ വധിക്കാനായിട്ട് സാധിച്ചു അല്ലെ. പകലോ രാത്രിയോ അല്ല വധിച്ചിട്ടുള്ളത് അല്ലെ, സന്ധ്യാസമയത്താണ്. പിന്നെ ഭൂമിയിലോ ആകാശത്തോ വെച്ചല്ല, തൻ്റെ മടിയിൽ കിടത്തിയിട്ടാണ് ഹിരണ്യകശിപുവിനെ വധിച്ചിട്ടുണ്ടായിരുന്നത്. പിന്നെന്താണ്, മനുഷ്യനോ ദേവനോ അല്ലാതെ അല്ലെ, നരസിംഹ ഭഗവാനായിട്ട്, പകുതി സിംഹത്തിന്റെ തലയും ആ മനുഷ്യന്റെ ബാക്കി ഭാഗങ്ങളുമായിട്ടാണ് അവതരിച്ചല്ലേ, നരസിംഹമായിട്ട്. അപ്പോ എല്ലാ തരത്തിലും ആ വരങ്ങളൊക്കെ സംരക്ഷിച്ചുകൊണ്ട് തന്നെയാണ് ആ ഹിരണ്യകശിപുവിനെ വധിക്കുകയുണ്ടായത് അല്ലെ. ആയുധങ്ങൾ വേണ്ടി വന്നില്ല ഭഗവാനി. ആ കൈവിരലിലെ നഖങ്ങൾ കൊണ്ടാണ് ആ ഹിരണ്യകശിപുവിനെ വധിച്ചത്. അതിനെക്കുറിച്ച് ജയദേവ് ഗോസ്വാമി ആ ദശാവതാര കീർത്തനത്തിൽ പാടുന്നു. തവ കര കമല വരേനക അത്ഭുത ശൃംഗ ദളിത ഹിരണ്യകശിപു തനുഭൃംഗ കേശവധൃത നരഹരി രൂപ ജയ ജഗദീശ ഹരേ, ജയ ജഗദീശ ഹരേ, ജയ ജഗദീശ ഹരേ. തവകര കമല വരേ നഖ, ആ ഭഗവാന്റെ കൈവിരലിലെ നഖങ്ങൾ കൊണ്ടാണ് ആ ഹിരണ്യകശിപുവിന്റെ മാറിടം പിളർന്നിട്ട് ഹിരണ്യകശിപുവിനെ വധിച്ചത് അല്ലെ. ഒരു വണ്ടിനെ ഞെരിച്ച് കൊല്ലുന്നത് പോലെ ആ ഹിരണ്യകശിപുവിന്റെ മാറിടം പിളർക്കുകയുണ്ടായി. അപ്പൊ ഭഗവാന് ആയുധങ്ങളുടെ ഒന്നും ആവശ്യമില്ല അല്ലെ, ആ നഖങ്ങൾ കൊണ്ട് തന്നെ ഹിരണ്യകശിപുവിനെ വധിക്കുകയുണ്ടായി. അപ്പോ അതാണ്, അതിനെ കുറിച്ചിട്ട് പറയും, രാഖേ കൃഷ്ണ മാരേകെ മാരേ കൃഷ്ണ രാഖേകെ എന്ന് പറയും. ഭഗവാൻ ഒരാളെ സംരക്ഷിക്കണം എന്ന് വിചാരിച്ചു കഴിഞ്ഞാല് ഒരാൾക്കും അദ്ദേഹത്തെ വധിക്കാൻ സാധിക്കില്ല. ഭഗവാൻ ഒരാളെ വധിക്കണം എന്ന് തീരുമാനിച്ചാലോ ഒരാൾക്കും അദ്ദേഹത്തെ സംരക്ഷിക്കാനും കഴിയില്ല. ഭക്തപ്രഹ്ലാദനെ ഭഗവാൻ സംരക്ഷിക്കാനായിട്ട് വിചാരിച്ചു അല്ലെ. അതിന്റെ ഫലമായിട്ട് ഹിരണ്യകശിപുവിന് യാതൊന്നും ചെയ്യാൻ സാധിച്ചില്ല. എത്രയെത്ര കാര്യങ്ങൾ ചെയ്തു, എന്നാൽ അതിലൊക്കെ പരാജയപ്പെട്ടു അല്ലെ. എന്നാൽ ഹിരണ്യകശിപുവിന്റെ കാര്യത്തിൽ എന്തായി, ഹിരണ്യകശിപു ധാരാളം വരങ്ങൾ നേടി അല്ലെ. എന്നാൽ ഭഗവാൻ തീരുമാനിച്ചു തന്റെ ഭക്തനെ ദ്രോഹിച്ചത് കൊണ്ട് ഈ ഹിരണ്യകശിപുവിനെ വധിക്കും എന്നുള്ളത് അല്ലെ. എന്നാൽ ഈ നേടിയിട്ടുള്ള വരങ്ങൾ കൊണ്ടൊന്നും ആ ഹിരണ്യകശിപുവിന് രക്ഷപ്പെടാനായില്ല അല്ലെ, ഭഗവാൻ വധിക്കുകയുണ്ടായി. അപ്പൊ ഭഗവാൻ ഒരാളെ വധിക്കണം എന്ന് വെച്ച് കഴിഞ്ഞാല് ആർക്കും അദ്ദേഹത്തെ രക്ഷിക്കാൻ കഴിയില്ല. ഭഗവാൻ ഒരാളെ സംരക്ഷിക്കണം എന്ന് വെച്ചാൽ ആർക്കും അദ്ദേഹത്തെ വധിക്കാനും സാധ്യമല്ല. ഓ, ആ നരസിംഹ ഭഗവാൻ സത്യയുഗത്തിലാണ് അവതരിച്ചത് അല്ലെ. നരസിംഹ ഭഗവാൻ എന്നാൽ ഇപ്പോഴും ഉണ്ട്. ഇത് നമ്മുടെ ഇസ്കോണിന്റെ ഹെഡ് ക്വാർട്ടേഴ്സ് ആയിട്ടുള്ള മായാപൂരിലുള്ള നരസിംഹ ഭഗവാന്റെ വിഗ്രഹമാണ്. അപ്പോ ഇവിടെ ഉഗ്ര നരസിംഹമായിട്ടാണ് ഈ വിഗ്രഹം നിർമ്മിച്ചു നൽകാനായിട്ട് ആരും തയ്യാറായില്ല. ഇങ്ങനെയുള്ള വിഗ്രഹങ്ങൾ ഉഗ്രരൂപത്തിലുള്ള ആ തൂണിൽ നിന്നും ഹിരണ്യകശിപുവിനെ വധിച്ചിട്ട് അങ്ങനെ കോപത്തോടെ നിൽക്കുന്നതാണ് ഈ ഉഗ്ര നരസിംഹം. അപ്പോൾ അതിനെ പൂജ ചെയ്യലെന്ന് വെച്ചാൽ വളരെ ഡിഫിക്കൽട്ടാണെന്ന് പറഞ്ഞു. അപ്പൊ അത്രയും കോപത്തിലാണ് ഉണ്ടായിരിക്കുക.
അപ്പൊ അവിടെ നൈഷ്ഠിക ബ്രഹ്മചാരികൾ മാത്രമേ ഇങ്ങനെ പൂജകൾ ചെയ്യാവൂ. അപ്പോൾ ഇത് നിർമ്മിച്ചു നൽകാനായിട്ട് ആരും തയ്യാറായിരുന്നില്ല. അപ്പൊ അങ്ങനെ അവസാനം ഒരാൾ പറഞ്ഞു, ശില്പി പറഞ്ഞു, ഞാൻ എൻ്റെ ഗുരുവിനോട് ചോദിക്കട്ടെ എന്നിട്ട് പറയാമെന്ന് പറയുന്നേ. അങ്ങനെ ഗുരുവിന് ഭഗവാൻ തന്നെ സ്വപ്നത്തിൽ, നരസിംഹ ഭഗവാൻ തന്നെ സ്വപ്നത്തിൽ ദർശനം നൽകിയിട്ട് പറയുകയുണ്ടായി, ഇത് നിർമ്മിച്ചു നൽകാനായിട്ട് പറയണമെന്ന് പറഞ്ഞിട്ട്. അതിന്റെ ഭാഗമായിട്ട് പിന്നീട് ഗുരു പറഞ്ഞത് പ്രകാരം ആ ശില്പി നിർമ്മിച്ചു നൽകിയിട്ടുണ്ടായി. എന്താണ് നവദ്വീപിലാണ് ഉള്ളത് അല്ലെ, മായാപുരി. മായാപുരി എന്ന് പറയുന്നത് ചൈതന്യ മഹാപ്രഭുവിന്റെ സ്ഥലമാണ് അല്ലെ. അപ്പൊ അവിടെ ആ ചൈതന്യ മഹാപ്രഭു അത്രയും കാരുണ്യവാനാണ് അല്ലെ. അപ്പൊ അതുകൊണ്ട് തന്നെ അവിടെ അവർക്ക് കൊടുക്കാം എന്ന് പറയുകയുണ്ടായി. അങ്ങനെ ഇസ്കോൺ ഇങ്ങനെ നിർമ്മിച്ച് നൽകിയിട്ടുണ്ടായി. അപ്പൊ അത് നിർമ്മിച്ച ശില്പി അതിന്റെ പണിയൊക്കെ പൂർത്തിയാക്കി അതിന്റെ കണ്ണുകൾ ഒക്കെ കെട്ടിയിട്ടുള്ളതാണ് അല്ലെ. അപ്പൊ അവസാനം ആ ക്ഷേത്രത്തിലൊക്കെ കൊണ്ടുവന്നിട്ട് പ്രതിഷ്ഠയൊക്കെ ചെയ്യുമ്പോഴാണ് അതിന്റെ കണ്ണുകളൊക്കെ അഴിക്കുക അല്ലെ. അങ്ങനെ അവസാന പണികളൊക്കെ ആയിട്ട് ശില്പി എന്തോ ആവശ്യത്തിന് അദ്ദേഹത്തിന്റെ നാട്ടിലേക്ക് പോവുകയുണ്ടായി. അപ്പോ പിന്നീട് കുറച്ച് ദിവസങ്ങൾ കഴിഞ്ഞപ്പോൾ കേട്ടു അദ്ദേഹത്തിന്റെ ആ പണിശാലയൊക്കെ കത്തി നശിച്ചു എന്ന്. അപ്പോ അത്രയും ശക്തിയാണ് ആ നരസിംഹ ഭഗവാൻ. അപ്പോ ആ ശില്പി കുറച്ച് കഴിഞ്ഞിട്ട് കൊടുക്കാമെന്ന് കരുതിയിട്ട് അവിടെ വെക്കുകയുണ്ടായി, പണിയൊക്കെ തീർന്നിട്ടും. അപ്പോ ഇങ്ങനെ ഒരു നരസിംഹ ഭഗവാനെ ഉണ്ടാക്കാനായിട്ടുള്ള കാരണം, അവിടെ പ്രതിഷ്ഠിക്കാനുള്ള കാരണം, അവിടെ മായാപൂരിൽ ധാരാളം ആൾക്കാർ അവിടെയുള്ള ഭക്തന്മാരെയും ക്ഷേത്രവും ഒക്കെ ആക്രമിക്കുന്ന പ്രവൃത്തികളിലൊക്കെ ഏർപ്പെട്ടു. അപ്പൊ അവിടെ ഒരു ഭക്തന്റെ സ്വപ്നത്തിൽ തന്നെ വന്നിട്ട് പറഞ്ഞു ഈ നരസിംഹ ഭഗവാനെ പ്രതിഷ്ഠിക്കാനായിട്ട്. ആ രൂപവും കാണിച്ചു കൊടുത്തു, 8 കൈകളോട് കൂടിയിട്ടുള്ള രൂപം. അപ്പൊ അത് തന്നെ വേണമെന്ന് ഭക്തന്മാരെ നിർബന്ധം പിടിക്കുകയുണ്ടായി. അങ്ങനെയാണ് ആരും അതിന് തയ്യാറാകാതിരുന്നത്. അപ്പോൾ അത്രയും ശ്രദ്ധയോടെ ആരാധിക്കേണ്ടതാണ് അത്. അതുകൊണ്ട് തന്നെ ആരും തയ്യാറായില്ല ഇങ്ങനെ നിർമ്മിച്ചു കൊടുക്കാൻ. അവസാനം തയ്യാറായി. അങ്ങനെ അദ്ദേഹം പണിയൊക്കെ തീർന്നിട്ടും അത് തിരിച്ചു കൊടുത്തില്ല. അങ്ങനെ നാട്ടിലൊക്കെ പോയപ്പോൾ അറിഞ്ഞു അദ്ദേഹത്തിന്റെ പണിശാലയൊക്കെ കത്തി നശിച്ചു. എന്നാൽ ഈ വിഗ്രഹം അവിടെ തന്നെ ഉണ്ടായിരുന്നു, യാതൊന്നും പറ്റിയിട്ടുണ്ടായില്ല, അതുപോലെ തന്നെ ഉണ്ടായിരുന്നു. അപ്പൊ അദ്ദേഹം ഉടനെ തന്നെ ഇസ്കോണിന്റെ അവരൊക്കെ വിളിച്ചിട്ട് ഇത് കൊണ്ടുപോയിക്കൊള്ളാനായിട്ട് പറയുകയുണ്ടായി. അപ്പൊ അങ്ങനെ അത് മായാപൂരിലേക്ക് കൊണ്ടുവരികയുണ്ടായി. അപ്പോൾ അത് ഒരു വലിയൊരു ട്രക്കിൽ കൊണ്ടുവന്നു. ആ ട്രക്ക് ഡ്രൈവർ പറയുന്നു, ഞാൻ ജീവിതത്തിൽ ഇതുവരെ ഇത്രയും സുഗമമായിട്ട് ഞാൻ ട്രക്ക് ഓടിച്ചില്ല, ഒരു ചെക്കിങ്ങും ഇല്ല, ഒന്നുമില്ല. ഇതിലെന്താണ് ഉള്ളത് എന്ന് അദ്ദേഹം ചോദിക്കുന്നുണ്ട്. അദ്ദേഹത്തിന് അറിയില്ല എന്താണ് ഉണ്ടായിരുന്നത്. അപ്പൊ ആ നരസിംഹ ഭഗവാൻ അത്രയും നമ്മുടെ ഭക്തിയിലെ ഉള്ള എല്ലാ തടസ്സങ്ങളും നീക്കുന്നതാണ്. ഇതേ നരസിംഹ ഭഗവാൻ തന്നെ ആ ചൈതന്യ മഹാപ്രഭുവിന്റെ സങ്കീർത്തനത്തെ ഇല്ലാതാക്കാനായിട്ട് അവിടെയുള്ള ഭരണാധികാരികൾ ശ്രമിക്കുകയുണ്ടായി. അപ്പോൾ അതിനെയൊക്കെ ആ മൃദംഗമൊക്കെ തല്ലി പൊളിക്കുകയുണ്ടായി. അപ്പോ അങ്ങനെ ചെയ്തിട്ടുള്ള ആ ഭരണാധികാരിയുടെ സ്വപ്നത്തില് നരസിംഹദേവ് ഭഗവാൻ വന്നിട്ടുണ്ടായിരുന്നു. അദ്ദേഹത്തിന്റെ ആ മാറില് ഹിരണ്യകശിപുവിന്റെ മാറിടം പിളർന്ന പോലെ ആ ചെസ്റ്റില് നഖങ്ങൾ വെച്ചിട്ട് പാടുണ്ടാക്കിയിട്ട് പറഞ്ഞു, നീ മൃദംഗം പൊട്ടിച്ച പോലെ നിന്റെ ഹൃദയവും ഞാനിപ്പോൾ പിളർക്കുമെന്ന് പറയുകയുണ്ടായി. ഇനി നീ മേലില് ഭക്തന്മാരെയൊക്കെ ദ്രോഹിക്കുകയാണെങ്കിൽ നിന്നെ വധിക്കുമെന്ന് പറയുകയുണ്ടായി. അപ്പോ അങ്ങനെ ആ ഭരണാധികാരി പേടിച്ചു. ആ മൃദംഗമൊക്കെ അടിച്ചു പൊളിച്ചിട്ട് പറഞ്ഞു, ഇവിടെ ആരെങ്കിലും നാമം ജപിക്കുന്നതാണെങ്കിൽ അവരൊക്കെ ഇവിടെ നിന്ന് പുറത്താക്കും, നിങ്ങളുടെയൊക്കെ വീടൊക്കെ അടിച്ചു പൊളിച്ച് ഗംഗയിലിടും, അങ്ങനെയൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ശ്രീവാസാങ്കൻ എന്ന് പറയുന്ന ശ്രീവാസ് പണ്ഡിറ്റിന്റെ, പഞ്ചതത്വത്തിലുള്ള ശ്രീവാസ് പണ്ഡിറ്റിന്റെ വീട്ടിലായിരുന്നു സങ്കീർത്തനം നടന്നിട്ടുള്ളത്. അങ്ങനെ അവിടെ മൃദംഗം പൊട്ടിച്ചു. നമുക്ക് ഇപ്പോഴും അവിടെ പോയി കഴിഞ്ഞാൽ കാണാം ആ ഭരണാധികാരി പൊട്ടിച്ചിട്ടുള്ള മൃദംഗമൊക്കെ. അപ്പൊ അങ്ങനെ ആ ഭരണാധികാരി ആകെ പേടിച്ചു. ചൈതന്യ മഹാപ്രഭു ധാരാളം ഭക്തന്മാരെയൊക്കെ കൂട്ടിയിട്ട് പന്തമൊക്കെ കത്തിച്ചിട്ട് അവിടെ ആ ഭരണാധികാരിയുടെ അടുത്തേക്ക് പോവുകയുണ്ടായി. അപ്പൊ ആ ഭരണാധികാരി ആകെ പേടിച്ച് വിറച്ച് അകത്ത് പോയി ഒളിക്കുകയുണ്ടായി. അപ്പോ ഈ തലേ ദിവസം ഇതും നടന്നിട്ടുണ്ടായിരുന്നു. അപ്പോ അങ്ങനെ ചൈതന്യ മഹാപ്രഭുവിനെ സ്വകാര്യമായിട്ട് വിളിച്ചിട്ട് കാണിച്ചു കൊടുക്കുകയുണ്ടായി. ഇന്നലെ രാത്രിയിൽ ഒരു സിംഹത്തിന്റെ മുഖമുള്ള ഒരു രൂപം വന്നിട്ട് നരസിംഹ ഭഗവാനാണെന്നും അദ്ദേഹത്തിന് അറിയില്ല. അദ്ദേഹം പറഞ്ഞു, ഒരു സിംഹത്തിന്റെ രൂപമുള്ള പേടിപ്പെടുത്തുന്ന ഒരു രൂപം വന്നിട്ട് എൻ്റെ ചെസ്റ്റിൽ കയറിയിരുന്നു, ഇവിടെ ഇതാ മാർക്ക് കണ്ടോ എന്ന് പറഞ്ഞിട്ട് ആ നഖങ്ങൾ പതിഞ്ഞിട്ടുള്ള പാട് കാണിച്ചു കൊടുക്കുകയുണ്ടായി. അപ്പോ എന്നോട് ക്ഷമിക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് ചൈതന്യ മഹാപ്രഭുവിനോട് മാപ്പ് പറയുകയുണ്ടായി. അപ്പോ
പിന്നീട് അദ്ദേഹം പ്രഖ്യാപിച്ചു, ഇവിടെ ആരെങ്കിലും നാമം ജപിക്കാത്ത ആളുണ്ടെങ്കിൽ ഞാൻ അവരെ ശിക്ഷിക്കുമെന്ന് പറയുകയുണ്ടായി. അപ്പൊ അങ്ങനെ പിന്നീട് ആ ഭരണാധികാരി തന്നെ അദ്ദേഹത്തിന്റെ ആ ഇതൊക്കെ മാറ്റുകയുണ്ടായി, എല്ലാവരോടും നാമം ജപിക്കാനായിട്ട് പറയുകയുണ്ടായി. അപ്പോ നരസിംഹ ഭഗവാനായിട്ടും ഒക്കെ ആരാണ് വന്നിട്ടുള്ളത്? ഭഗവാൻ തന്നെയാണല്ലേ, ചൈതന്യ മഹാപ്രഭു ആരാണ്? സാക്ഷാൽ കൃഷ്ണൻ തന്നെയാണല്ലേ. അപ്പോൾ അങ്ങനെയുള്ള ഭക്തിയിലുള്ള തടസ്സങ്ങളൊക്കെ നീക്കാൻ വേണ്ടിയിട്ട് നമ്മൾ അതുകൊണ്ട് നരസിംഹ ഭഗവാനെ ആരാധിക്കുന്നു. അപ്പൊ നാളെ പറ്റുന്നവരൊക്കെ ഫാസ്റ്റിംഗ് എടുക്കാൻ പറ്റുന്നവരെടുക്കുക, അല്ലാത്തവരൊക്കെ കൂടുതൽ ഭഗവാന്റെ തിരുനാമം ജപിക്കുക. ഇസ്കോൺ ബാംഗ്ലൂരുവിന്റെ അഭിഷേകം മറ്റു കാര്യങ്ങളൊക്കെ ഉണ്ടാവും വൈകിട്ട്, അപ്പോൾ അതിലൊക്കെ പങ്കെടുക്കുക. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. പ്രഭുപാദ് കി ജയ്. ഹരേ കൃഷ്ണ. വേറെന്തെങ്കിലും